हरे कृष्णा माता जी। प्रणाम माता जी। हरे कृष्णा। हरे हरे कृष्णा। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णा करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिकाकान्त राधाकान्त नमोस्तुते। तप्त काञ्चन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिन्निधि नामिने। नमाचार्यपादाय निताय कृपप्रदायिने गौरकथा दामदया नगरग्रामतारिणे। जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മള് കഴിഞ്ഞ ദിവസം കണ്ടു, അവതാരിക നമ്മള് മുഴുവനാക്കി. അപ്പൊ അതില് പുനരവലോകനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശുദ്ധഭക്തിയുടെ നിർവചനം നമ്മൾ കണ്ടു അല്ലെ, വിശദീകരിച്ചു. പിന്നെ സ്വരൂപ തടസ്ഥ ലക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട സേവനം അതൊക്കെ പറഞ്ഞു. പിന്നെ എന്താ പറഞ്ഞത്, ഭഗവാന്റെ ആഗ്രഹത്തിന്, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുകൂലമായ രീതിയിൽ, അനുഗുണമായിട്ടുള്ള രീതിയിൽ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നിർവഹിക്കുക എന്നതാണ് അല്ലെ ഭക്തിയുത സേവനം. അല്ലെങ്കിൽ ഭക്തി എന്ന് പറഞ്ഞാൽ ഡിവോഷണൽ സർവീസ് ആണ്. ഭക്തിയുത സേവനം എന്ന് വെച്ചാല് ഭഗവാൻ കൃഷ്ണന്റെ ഹിതത്തിനായിട്ട്, ഭഗവാന്റെ ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് നമ്മൾ പ്രവർത്തിക്കുക. നമ്മളെല്ലാ സേവനവും ഭഗവാനായിക്കൊണ്ട് ചെയ്യുക. സ്വരൂപ ലക്ഷണം എന്ന് പറഞ്ഞാൽ അനുകൂലേന കൃഷ്ണാനുശീലനം, കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക എന്നുള്ള അനുകൂല ഉദ്ദേശത്തോടെ ഭഗവാന് സന്തോഷാവണം, ആ തരത്തില് വേണം നമ്മൾ സേവനം ചെയ്യാന്. ഭക്തി സേവനം എന്നുള്ളത് കൃഷ്ണന് വേണ്ടിയിട്ടായിരിക്കണം, മറ്റാർക്കും വേണ്ടിയല്ല. കൃഷ്ണനും അവിടുത്തെ വ്യക്തിഗത വികാസങ്ങളും ശുദ്ധഭക്തരും ഉൾപ്പെടുന്നുണ്ട് അല്ലെ കൃഷ്ണൻ എന്നുള്ള അത് നമ്മൾ സംബോധന ചെയ്യുമ്പോൾ. പിന്നെ നമ്മുടെ ഈ ഭക്തിയുത സേവനത്തിന് നൈരന്തര്യം വേണം അല്ലെ, ഗ്യാപ്പ് ഉണ്ടാവരുത്. നമുക്ക് കൃഷ്ണനെ സ്നേഹിക്കാനും സേവിക്കാനും എല്ലാം നമുക്ക് സാധിക്കണം. പ്രവൃത്തി നിവൃത്തി അതെല്ലാം നമ്മൾ കണ്ടു. തടസ്ഥ ലക്ഷണം നമ്മൾ കണ്ടു. അന്യാഭിലാഷിത ശൂന്യം, ഭക്തി സേവനത്തിന് പകരമായിട്ട് ഭൗതിക നേട്ടം ഒന്നും ആഗ്രഹിക്കരുത് അല്ലെ. അങ്ങനെയുള്ള ആള് ശുദ്ധഭക്തനാവില്ല. ഭഗവാന് കീഴടങ്ങാതെ നമുക്ക് ഭക്തി വർദ്ധിക്കില്ല. ടോട്ടൽ സറണ്ടർ ആണ് വേണ്ടത് അല്ലെ. ഫലകാംക്ഷയോടെ പലപ്പോഴും കർമ്മം ചെയ്യും അല്ലെ. നമ്മള് ഭൗതികതയിൽ നിന്നും മുഴുവനായിട്ട് ഡിറ്റാച്ച്ഡ് ആയിട്ടില്ല. അതിനാൽ തന്നെ പലപ്പോഴും നമ്മൾ ഫലേച്ഛയോടെ കർമ്മങ്ങൾ ചെയ്യും. അപ്പോൾ ജാഗ്രത വേണം, അതല്ലെങ്കിൽ പതനം സംഭവിച്ചേക്കാം. പിന്നെ പറഞ്ഞു, കർമ്മത്തെയും ജ്ഞാനത്തെയും ഭക്തിയുമായിട്ട് കൂട്ടിക്കലർത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അത് വേറെയാണ്, കർമ്മയോഗം ആക്കിയിട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. പിന്നെന്താണ്, ശുദ്ധവും സമ്മിശ്രവുമായ
ഭക്തി സേവനത്തിന്റെ ഉദാഹരണങ്ങള്. ശുദ്ധഭക്തി എന്ന് പറഞ്ഞാല് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഋഷികേശ സേവനം ഭക്തി രുച്യതേ, അല്ലെ, എല്ലാ ഇന്ദ്രിയങ്ങളും കൃഷ്ണന്റെ ആജ്ഞകൾ നടപ്പാക്കുന്നതില് നിരതമാകുമ്പോഴുള്ള പ്രവൃത്തി, അതാണ് ശുദ്ധഭക്തി എന്ന് പറയണത്. അതുപോലെ ഒരു വ്യക്തിയുടെ സേവനം അനുകൂല രൂപത്തിലുള്ളതും സദാ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതുമാവണം. അതൊക്കെയാണ് ശുദ്ധ ഭക്തി സേവനത്തിൽ വരിക. എന്നാല് സമ്മിശ്രത്തിൽ ഏതാ വരിക? അനുഷ്ഠാനപരമായിട്ടുള്ള ചടങ്ങുകൾ ഒക്കെ ചെയ്യുമ്പോൾ അതിലാകൃഷ്ടരായിട്ടുള്ളവര് ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെ ചെയ്യും. അങ്ങനെ ആചാരം അനുഷ്ഠാനം മാത്രം ചെയ്യും. അത് കൃഷ്ണാവബോധത്തിന് പ്രതികൂലമായിട്ട് ഭവിക്കും. അപ്പോ പിന്നെ ജ്ഞാനം, കർമ്മം ഇതൊക്കെ ഭക്തിയുമായിട്ട് കൂടിക്കലരുമ്പോ അത് മലിനപ്പെട്ടു പോകും. സമ്മിശ്രമായിട്ടുള്ള ഭക്തി പതനത്തിന് കാരണമായേക്കും. അതൊക്കെ നമ്മൾ പഠിച്ചു. ഇനി ശുദ്ധ ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകളാണ്. അപ്പൊ നമ്മള് അവതാരിക കഴിഞ്ഞ് ഭാഗം 1 വന്നിരിക്കുന്നു. അപ്പൊ 1-ാമത്തെ അധ്യായമാണ് പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ എന്നുള്ളത്. ശ്രീമദ് ഭാഗവതത്തിന്റെ തൃതീയ ഗ്രന്ഥത്തിലെ 29-ാം അധ്യായത്തിലെ 12ഉം 13ഉം ശ്ലോകങ്ങളില് ശ്രീ കപില ദേവൻ അമ്മയായിട്ടുള്ള ദേവഹൂതിക്ക് നൽകുന്ന ഉപദേശങ്ങളുടെ കൂട്ടത്തില് പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഭൗതിക ലാഭങ്ങളിലോ ദാർശനികമായ ഊഹാപോഹങ്ങളിലോ താല്പര്യമില്ലാത്ത എന്റെ ശുദ്ധ ഭക്തന്മാര് അവരുടെ മനസ്സ് എന്റെ സേവനത്തിൽ മാത്രം നിരതമായിരിക്കുന്നത് കൊണ്ട് ഈ സേവനത്തിനുള്ള അവസരമൊഴികെ മറ്റൊന്നും എന്നോട് ആവശ്യപ്പെടുന്നതിൽ തൽപരല്ല. എന്നോടൊപ്പം എന്റെ ധാമത്തിൽ കഴിയാനുള്ള അനുവാദത്തിന് പോലും അവർ അപേക്ഷിക്കുന്നില്ല. അല്ലെ, 5 തരം മുക്തിയുണ്ട്. അതൊന്നും ഒരു ഭക്തൻ ആഗ്രഹിക്കില്ല ഒരിക്കലും. ഭഗവാന് പരിശുദ്ധ പ്രേമത്തോടു കൂടി ഈശ്വര സേവനം ചെയ്യുക, അത് മാത്രമാണ് ഒരു ഭക്തന് ആവശ്യം. ഭക്തൻ അതിലാണ് സംതൃപ്തിയുള്ളത്. അതാണ് ശുദ്ധ ഭക്തിയുടെ ലക്ഷണവും. അപ്പൊ നമ്മള് 6 പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ 6 ഘടകങ്ങളുണ്ട് എന്ന് പറഞ്ഞു, അല്ലെ? 6 സ്വഭാവങ്ങള്. ഭക്തി സേവനത്തിന് 6 സ്വഭാവങ്ങള്, ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകൾ എന്നും പറയാം. അത് 17-ാമത്തെ ഭക്തി രസാമൃത സിന്ധുവിലെ 17-ാമത്തെ ശ്ലോകമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ക്ലേശാഗ്നി സുഭദ മോക്ഷ ലഘുധാകൃഷ് സുദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മാ ശ്രീകൃഷ്ണാകർഷണീ ച എന്ന് 6 എണ്ണം. അത് ക്ലേശാഗ്നി, സുഭദ, മോക്ഷ, ലഘുധാകൃഷ്, സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മാ, ശ്രീകൃഷ്ണാകർഷണി എന്നുള്ളത്. അതില് ആദ്യത്തെ 2 എണ്ണം ഏതിൽ വരും? സാധനാ ഭക്തിയിൽ വരും. ശുദ്ധ ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകൾ ഇവിടെ 6 എണ്ണം. ക്ലേശാഗ്നി എല്ലാ തരം ഭൗതിക ദുരിതങ്ങളിൽ നിന്നും ഉടനടി ആശ്വാസം നൽകും. സുഭദ എല്ലാ ശുഭങ്ങളുടെയും ആരംഭം. മോക്ഷ, ലഘുധാകൃഷ് മുക്തി എന്ന സങ്കല്പത്തെ പോലും പരിഹസിക്കുക. സുദുർലഭ അപൂർവമായി മാത്രം നേടാൻ കഴിയുന്നത്. സാന്ദ്രാനന്ദ വിശേഷാത്മാ യാന്ത്രികമായി ഒരാളെ അതീന്ദ്രിയ ആനന്ദത്തിലേക്ക് വരുത്തുക. ശ്രീകൃഷ്ണാകർഷണി ശുദ്ധമായ ഭക്തി സേവനമാണ് ഭഗവാൻ കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഏക മാർഗം. ഈ സാധനാ ഭക്തിയിലാണ് ആദ്യ 2 വിശേഷതകള് വരുന്നത്. ആദ്യ 2 സവിശേഷതയില് ക്ലേശാഗ്നി, സുഭദ അത് സാധനാ ഭക്തിയിലാണ് എന്നുള്ള വകുപ്പിലാണ് അത് വരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ക്ലേശാഗ്നി എന്ന് പറഞ്ഞാല് ഭഗവത്ഗീതയില് ഈ ഭക്തി രസാമൃത സിന്ധു ഉണ്ടല്ലോ, ഒരു റിസർച്ച് പേപ്പർ പോലെയാണ് അത്. കാരണം ഇത് പലതിന്നും എടുത്തിട്ടാണ് നമുക്ക് ക്രോഡീകരിച്ചിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അത് ശ്രീമദ് ഭഗവത്ഗീതയിൽ നിന്ന്, ശ്രീമദ് ഭാഗവതത്തിൽ നിന്ന്,
ഒക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള കോട്ട്സ് ഒക്കെ പറഞ്ഞിട്ടാണ് അതിലത്തെ സന്ദർഭങ്ങളൊക്കെ വിവരിച്ചുകൊണ്ടാണ് നമുക്ക് ഇത് മനസ്സിലാക്കി തരുന്നത്. അതല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ അത്രയും ലോവർ ലെവലിലാണ് നമ്മളുടെയൊക്കെ നമ്മുടെ ബോധമണ്ഡലം, ബോധതലം. അതിനനുസരിച്ചിട്ടാണ് ശ്രീല പ്രഭുപാദ് പല ഉദാഹരണങ്ങൾ പല ബുക്സിൽ നിന്നും എടുത്തിട്ട് ഒരു റിസർച്ച് പേപ്പർ പോലെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് പഠിക്കാനൊക്കെ സാധിക്കുന്ന രീതിയിലാണ് പ്രഭുപാദ് അത് കൊടുത്തിട്ടുള്ളത്. അപ്പോ ക്ലേശാഗ്നി, അതായത് ഭൗതിക ദുഃഖത്തിൽ നിന്ന് മോചനം എന്നുള്ളതില് പ്രഭുപാദ് ആദ്യം തന്നെ പറയുന്നത് സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചാ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ 18ാമത്തെ അധ്യായത്തിൽ നമുക്കറിയാം. അപ്പൊ എല്ലാ ധർമ്മങ്ങളും മറന്നേക്കൂ അർജുന, എന്നിട്ട് എന്നെ ശരണം പ്രാപിച്ചേക്കൂ, എല്ലാ പാപങ്ങളിൽ നിന്നും ഞാൻ നിന്നെ മോചിപ്പിക്കാം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ എപ്പോഴും ചെയ്യുന്ന പാപങ്ങളായാലും മുജ്ജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളും ദുഃഖത്തിന് കാരണമായി തീരുന്നവയാണ്. എന്താണ് ഈ പാപം ചെയ്യാനുള്ള കാരണം പറയാമോ ആരെങ്കിലും? പാപം നമ്മളൊക്കെ അറിയഞ്ഞും അറിയാതെയും ഒക്കെയും പാപം ചെയ്യുന്നു. എന്താണ്? അത് അജ്ഞാനത്തിന്റെ കാരണമാണ്, അറിവില്ലാത്തത്. അവിദ്യ കൊണ്ടാണ്. ഇങ്ങനെ ചെയ്താൽ അത് പാപ കാരണമാവും എന്നുള്ള അജ്ഞത, അവിദ്യ കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തു പോകണത് അല്ലെ. അപ്പോ നമ്മൾ ഭഗവത് അംശമാണ്, ഭഗവാന്റെ നിത്യദാസരാണ് എന്നൊക്കെയുള്ള ബോധ്യം ഉണ്ടെങ്കിൽ അങ്ങനെ വരുമ്പോ നമുക്ക് ഒരു കൃഷ്ണഭക്തനാവാനും അങ്ങനെ കൃഷ്ണഭക്തർക്ക് പാപം ചെയ്യാൻ പിന്നെ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മളുടെ ആ ഇത് സ്വത്വം ഉണ്ടല്ലോ, സ്വരൂപം, അതിനെ കുറിച്ച് നമ്മൾ അവെയർ അല്ല, അജ്ഞത. അതുകൊണ്ടാണ് നമ്മൾ ഈ പാപങ്ങളൊക്കെ ചെയ്യാൻ ഇടയാവുന്നത്. ഇപ്പോ അജ്ഞത പക്ഷെ ഒരു ഇതല്ല അല്ലെ, അതൊരു എന്താ പറയാ, അജ്ഞത എനിക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്, അതൊരു എക്സ്ക്യൂസ് അല്ല അല്ലെ. അറിയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. മർത്യ ജന്മം കിട്ടിയ നമ്മള് അല്ലെ, നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത് അറിയണം അല്ലെ. അറിഞ്ഞുകൂടാണ്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പാപഫലം അനുഭവിച്ച് തന്നെ മതിയാവുള്ളൂ. ഇപ്പോ ഈ പാപകർമ്മങ്ങള് 2 തരത്തിലുണ്ട്, പാകമായതും പാകമാവാത്തതും. ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ പാകമായതാ. മുൻകാലങ്ങളിലും മുൻ ജന്മങ്ങളിലൊക്കെ ചെയ്തിട്ട് പിന്നെ അത് പാകമായി വന്നതാണ്. ഇപ്പോഴുള്ള ദുരിതങ്ങളും ദുഃഖങ്ങളും ക്ലേശങ്ങളും ഒക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ ഇനി പാകമാവാൻ കിടക്കുന്നത് ഉണ്ടാവൂട്ടോ. അത് എത്ര കഴിഞ്ഞിട്ടാ, എത്ര ജന്മങ്ങൾ കഴിഞ്ഞിട്ടാ വരിക ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് അറിയാമല്ലേ, ധൃതരാഷ്ട്രര് 50 ജന്മം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് 100 പുത്രന്മാര് മരിക്കാനുള്ള ആ പാപത്തിന്റെ കർമ്മഫലം അദ്ദേഹത്തിനെ ബാധിച്ചത് അല്ലെ. 50 ജന്മം മുമ്പ് അദ്ദേഹം പക്ഷികളെ നശിപ്പിച്ചതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് 100 പുത്രന്മാര് നഷ്ടപ്പെടുത്തി വന്നത്. 50 ജന്മം കാത്തിരുന്നു അല്ലെ. അപ്പൊ അതുപോലെ നമുക്കിനി എത്രയോ അനുഭവിക്കാൻ പാകമാവാൻ കിടക്കുന്നു, ആർക്കും പറയാൻ പറ്റില്ല. അപ്പോ പാപകർമ്മങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടാവും, ഓരോരുത്തർക്കും ഉണ്ടാവും. ഇപ്പോ ജമദഗ്നി മഹർഷിയെ കാർത്തവീര്യാർജുനൻ വധിക്കുന്നുണ്ട്. ഒരു മഹാമുനിയാണ് അല്ലെ മഹർഷി. ഇത്രയും നല്ല സാത്വിക ഗുണത്തില് അല്ലെ, ദൈവിക സ്വഭാവത്തോടു കൂടി ജീവിക്കുന്ന ഒരു മഹർഷിക്ക് പോലും അദ്ദേഹം ഒരു പാപം, ചെറിയ പാപമാണ് ചെയ്തത്. എന്താണ് ചെയ്തത്? സ്വന്തം ഭാര്യയായിട്ടുള്ള രേണുകയെ വധിക്കാൻ അവരൊരു ചെറിയ തെറ്റേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് അവരെ വധിക്കാൻ മക്കളോട് പറയുകയാണ് ചെയ്തത് അല്ലേ. അങ്ങനെ പരശുരാമനെ മറ്റു മക്കളൊന്നും കൂട്ടാക്കിയില്ല. പരശുരാമനാണ് വധിക്കുന്നത്. പിന്നെ എന്ത് വരം വേണമെന്ന് ചോദിച്ചപ്പോഴ് ഈ അമ്മയെ തിരികെ കൊണ്ടുവരണം, അതുപോലെ മരണപ്പെട്ടത് അവരറിയാനും പാടില്ല എന്ന് വരം വാങ്ങിച്ചു. അപ്പോ ഏത് പാപത്തിനും നമ്മള് ഫലം നമുക്കുണ്ടാവും. അത് നമ്മള് അനുഭവിക്കണം. ആ ക്ലേശത്തിനെ ഒക്കെ അഗ്നി കൊണ്ട് നശിപ്പിക്കുന്ന പോലെ നശിപ്പിക്കാൻ ഒരു വിദ്യയുണ്ട്. അതെന്താണ്? എത്ര വേണമെങ്കിലും ഇന്ധനത്തെ നിമിഷ നേരം കൊണ്ട് എരിച്ചു കളയാൻ കഴിവുള്ള കത്തിജ്വലിക്കുന്ന അഗ്നിക്ക് തുല്യമാണ് ഭഗവാനായിക്കൊണ്ട് ചെയ്യുന്ന ഭക്തിയുത സേവനം. എന്ന് വെച്ചാല് ആ കത്തിജ്വലിക്കുന്ന അഗ്നി കൊടുക്കുന്ന ഇന്ധനങ്ങളെ എല്ലാം നിമിഷം
നേരം കൊണ്ട് ചാമ്പലാക്കും. അതുപോലെ പാപകർമ്മങ്ങളാകുന്ന ആ ഇന്ധനത്തെ മുഴുവൻ നിമിഷം കൊണ്ട് എരിച്ചു കളയാനുള്ള ശക്തി കൃഷ്ണാവബോധത്തോടെയുള്ള ഭക്തിയുത സേവനത്തിന് കഴിയും എന്നാണ്. കൗരവര്, അതുപോലെ രാവണൻ എല്ലാം പാപം ചെയ്യുന്നുണ്ട്, ശിക്ഷ അനുഭവിക്കുന്നുമുണ്ട്, അല്ലെ? അപ്പൊ യുദ്ധം ചെയ്യുന്നത് പാപപ്രവൃത്തിയാണെന്ന് അർജുനൻ കരുതി. എന്നാല് കൃഷ്ണൻ പറഞ്ഞു അല്ലേ, തന്റെ നിയോഗം കൊണ്ട് അർജുനനെ യുദ്ധരംഗത്ത് പ്രവർത്തനോന്മുഖമാക്കി, അല്ലെ? അങ്ങനെ യുദ്ധം ചെയ്യുക എന്നത് ഭക്തിയുത ആവുകയാണ് ചെയ്തത്, ഭഗവാനായിക്കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോ ശ്രീ ഭാഗവതത്തില് ദേവഹൂതി പുത്രനായ കപിലദേവനോട് പറയുന്നുണ്ട്, പ്രഭു 9 തരം ഭക്തി സേവനുണ്ട്, ശ്രവണം, കീർത്തനം എന്ന് തുടങ്ങിയിട്ട്. അങ്ങയുടെ ലീലകളെ കുറിച്ച് കേൾക്കുക, കീർത്തിക്കുക, പ്രണമിക്കുക, ധ്യാനിക്കുക, അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം ശരിയായ രീതിയിൽ ഒരു ഭക്തി സേവനം നടത്തിയാൽ തന്നെ പട്ടിയെ തിന്നുന്ന നീചമായ ചണ്ടാള വർഗത്തിൽ ജനിച്ചവൻ പോലും യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ളത്രയ്ക്ക് യോഗ്യനായി മാറും എന്ന്. അതാണ് ഭക്തി സേവനത്തിന്റെ മഹത്വം. ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകളില് ക്ലേശാഗ്നി സുഭത വരുന്നത് സാധനാ ഭക്തിയിലാണ്. ലഘുധാകൃഷ് സുദുർലഭ വരുന്നത് ഭാവഭക്തിയിലാണ്. എന്നാല് പിന്നെ 5ഉം 6ഉം വരുന്നത് സാന്ദ്രാനന്ദ വിശേഷാത്മ ശ്രീകൃഷ്ണ ആകർഷണി വരുന്നത് പ്രേമഭക്തി വിഭാഗത്തിലാണ്. ശുദ്ധഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകള് ഇതന്നെയാണ് വീണ്ടും പറയണത്, നമുക്ക് ക്ലിയർ ആവാൻ വേണ്ടി. സാധനാഭക്തി ആദ്യത്തെ 2 എണ്ണം, ഭാവഭക്തി നടുവിലെ 2 എണ്ണം, പ്രേമഭക്തി ഒടുവിലെ 2 എണ്ണം. ക്ലേശം എന്ന് പറഞ്ഞാൽ ഭൗതിക കഷ്ടപ്പാടുകള്, അഗ്നി എന്ന് പറഞ്ഞാൽ നശിപ്പിച്ചു കളയുക. ശുദ്ധമായ ഭക്തി സേവനം എല്ലാ തരം ഭൗതിക ദുരിതങ്ങളിൽ നിന്നും ഉടനടി ആശ്വാസം നൽകുന്നു എന്നാണ്. കഷ്ടപ്പാടിന്റെ കാരണങ്ങൾ എന്താണ്? അതിനിവിടെ 18ാമത്തെ ശ്ലോകം ഭക്തിരസാമൃത സിന്ധുവില്, ക്ലേശസ്തു പാപതദ്ബീജം അവിദ്യ ചേതി തേ ത്രിത. അവിദ്യയാണ് ക്ലേശങ്ങള് അല്ലെങ്കിൽ പാപം ചെയ്യാൻ ഒക്കെ നമുക്ക് കാരണമാവുന്നത് എന്ന്. ഈ ശ്ലോകം ഹൃദിസ്ഥമാക്കിയില്ലെങ്കിലും വേണ്ടില്ല, മെമ്മറൈസ് ചെയ്തില്ലെങ്കിലും നമ്മളത് മനസ്സിലാക്കണം. അത് ചിലപ്പോ ചോദിക്കും. കഷ്ടപ്പാടിന് 3 കാരണങ്ങളുണ്ട് എന്നാണ്. അവിദ്യയാണ്, അജ്ഞത കൊണ്ടാണ്. അങ്ങനെ നമുക്ക് ഓരോന്നിനോട് ആഗ്രഹം ഉണ്ടാവും. നല്ലതാണോ ചീത്തയാണോ എന്നറിയാതെ തന്നെ നമ്മൾ അതിനെ ആഗ്രഹിച്ചു പോകും. അങ്ങനെ നമ്മൾ പാപകരമായിട്ടുള്ള പ്രതികരണങ്ങള്, പാപം ചെയ്യാൻ പ്രേരിതരാവും. അപ്പൊ ഏറ്റവും ആദ്യം അവിദ്യയാണ് ഉള്ളത്, അല്ലെ? അജ്ഞത. അജ്ഞത കൊണ്ടാണ് നമുക്ക് അത് ചെയ്താലോ, അത് ചെയ്യണം എന്ന് തോന്നാം. അത് ചെയ്താല് ദോഷം ഉണ്ടാവും എന്ന് അറിഞ്ഞുകൂടാ. അപ്പോഴാണ് ഈ ആഗ്രഹം. അങ്ങനെയാണ് നമ്മള് പാപകരമായ പ്രതികരണങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്, പാപം ആയി മാറുന്നത്. പാപപ്രതികരണങ്ങളുടെ തരം എന്തൊക്കെയാണ്? പാപം ചെയ്താല് ഉടനെ തന്നെ നമ്മള് ശിക്ഷ അനുഭവിക്കില്ല എന്ന് പറഞ്ഞു, അല്ലെ? ഇപ്പൊ ഒരു കുറ്റവാളി ഒരാളെ കൊന്നു വിചാരിക്കുക, അതിന് തെളിവൊക്കെ വേണം, അല്ലെ? തെളിവ് കിട്ടുന്നവരെ അയാള് കുറ്റവാളിയല്ല, അല്ലെ? അയാൾക്ക് ശിക്ഷയും ഉണ്ടാവില്ല. തെളിഞ്ഞാൽ ഉടനെ അയാള് ശിക്ഷ അനുഭവിക്കണം. അതേപോലെയാണ് നമ്മുടെ പരിപക്വമാവാത്ത, അപക്വമായിട്ടുള്ള, പാകമാവാത്ത തെറ്റുകള്, അപരാധങ്ങൾ ഉണ്ടാവും. അതിന്റെ ശിക്ഷ നമ്മൾ അനുഭവിച്ചിട്ടില്ല, അല്ലെ? പ്രാരബ്ധം എന്ന് പറഞ്ഞാലോ പ്രകടമായത്, പക്വമായത്. ഇപ്പൊ നമ്മള് ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുന്നത് പക്വമായിട്ടുള്ള പാപഫലമാണ് അനുഭവിക്കണത്. പാപപ്രവൃത്തികള് 2 തരത്തിലുണ്ട്, പാകമായതും പാകമാകാത്തതും. ഇപ്പോൾ നാം അനുഭവിക്കുന്ന പാപപ്രവൃത്തികളെ പാകമായവ എന്ന് വിളിക്കുന്നു. നാം ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത അനേകം പാപപ്രവൃത്തികൾ പാകമാവാത്തതായിട്ട് കണക്കാക്കുന്നു. പാപം ഇത് ഭാഗവതത്തിലെ വരികളാണ്. എന്നാമധേയ ശ്രവണാനുകീർത്തനാദി യത് പ്രഹവണാദ് യത് സ്മരണാദപി ക്വചിത് സ്വദോഭി സദ്യഃ സവനായ കൽപ്പതേ കുത പുനസ്തേ ഭഗവാൻ ദർശനാത്. കപിലദേവനോട് അമ്മയായിട്ടുള്ള ദേവഹൂതി പറയാണ്, ഇത് നമ്മളിപ്പോ പറഞ്ഞതാണ്, അല്ലെ? നായയെ ഭക്ഷിക്കുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ഒരാൾക്ക് പോലും ഒരിക്കൽ പരമോന്നത ഭഗവാന്റെ വിശുദ്ധ നാമം ഉച്ചരിക്കുകയോ അവിടത്തെ കുറിച്ച് ജപിക്കുകയോ ഭഗവാന്റെ ലീലകളെ കുറിച്ച് കേൾക്കുകയോ പ്രണാമം അർപ്പിക്കുകയോ ഭഗവാനെ ഓർക്കുകയോ ചെയ്താൽ ഉടനടി വേദയാഗങ്ങൾ നടത്താൻ അർഹതയുണ്ട്.
ഈ ഭാഗവതം 3:33-6 പറഞ്ഞിട്ടുള്ളതാണ്. കൃഷ്ണാവബോധത്തിലും ഭക്തി സേവനത്തിലും ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ ഭൗതിക പാപപ്രവർത്തനങ്ങളുടെ എല്ലാ മലിനീകരണങ്ങളിൽ നിന്നും മോചിതനായിരിക്കുന്നു എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് ഭക്തി സേവനത്തിന് പാപപ്രവർത്തികളോടുള്ള എല്ലാ തരം പ്രതികരണങ്ങളെയും യഥാർത്ഥത്തിൽ നിഷ്ഫലമാക്കാനുള്ള ശക്തിയുണ്ട് എന്നാണ്. അപ്പോ പരിപക്വമാവാത്തത്, വിത്തായി കിടക്കുന്നത് എന്ന് കൂടമായിട്ടുള്ളത് അത് മുളച്ചിട്ടില്ല. മുള പൊട്ടി, ഒരു വിത്ത് മുള പൊട്ടി വരുന്നത് പോലെയാണ് ഈ പാപത്തിന്റെ ഫലങ്ങള് പരിപക്വമായിട്ട് വരുന്നത്. ഭൗതിക മാലിന്യങ്ങൾ അതിസൂക്ഷ്മങ്ങളാണെന്ന് സൂചിപ്പിക്കുകയാണ് പത്മപുരാണം. മുള പൊട്ടൽ, ഫലപ്രാപ്തി, പരിണത ഫലങ്ങൾ, കഷ്ടപ്പാടുകളുടെ രൂപത്തിൽ മനുഷ്യർ അവയെ അനുഭവിക്കുന്ന രീതി എന്നിവയെല്ലാം ഒരു മഹാശൃംഖലയുടെ ഭാഗങ്ങളാണ്. ഒരു ചെയിൻ പോലെയാണ് ഇത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വരുന്നത്. ഇപ്പൊ രോഗബാധ തടയുന്നതിനായിട്ട് ഡോക്ടർമാര് പ്രതിരോധ കുത്തിവയ്പ് നടത്തും. അതുപോലെയാണ് പാപപ്രവൃത്തികളുടെ വളർച്ചയും ഫലപ്രാപ്തിയും തടയാനുള്ള പ്രായോഗിക കുത്തിവയ്പ് എന്താണെന്നോ? കൃഷ്ണാവബോധമാകുക എന്നുള്ള സരളമായിട്ടുള്ള മാർഗമാണ്. അതാണ്. അതുപോലെ ഇവിടെ ശുകദേവ ഗോസ്വാമി അജാമിളന്റെ കഥ പറയുന്നുണ്ട് അല്ലെ. അദ്ദേഹം ഒരു വേശ്യയുമായി ബന്ധപ്പെട്ട് പാപിയായി. അയാളുടെ ഹീനമായ ജീവിതത്തിന്റെ അവസാനം ഇത്ര പാപപ്രവൃത്തികൾ കുമിഞ്ഞു കൂടിയിട്ടും നാരായണ എന്ന ഒറ്റ വിളി കൊണ്ട് മോക്ഷം പ്രാപിച്ചു എന്നാണ്. തപസ്, ധർമ്മം, ദാനം തുടങ്ങിയ പാപഫലങ്ങളെ ചെറുക്കാൻ സഹായിക്കും എന്ന് ശുകദേവ ഗോസ്വാമി ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പൊ അജാമിളന്റെ കഥ അതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. കൃഷ്ണാവബോധം കൊണ്ട് മാത്രമാണ് പാപത്തിന്റെ വിത്തുകളെ നശിപ്പിക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉരുവിടുക, അത് മാത്രാണ് ഇതിൽ നിന്നൊക്കെ, എല്ലാ പാപങ്ങളിൽ നിന്നും കോടി കോടി ജന്മങ്ങളായിട്ട് നമ്മള് സഞ്ചിതമാക്കി വെച്ചിട്ടുണ്ടാവും അല്ലേ പാപങ്ങളൊക്കെ. ആ പാപപ്രവൃത്തികളുടെ ഒക്കെ ഫലം മാറുന്നതിന് നാമജപം നമ്മളെ സഹായിക്കും. ശ്രീമദ് ഭാഗവതത്തില് ആനയുടെ കാര്യം മറ്റൊരു ഉദാഹരണം. ആന നിത്യവും തടാകത്തിലിറങ്ങി സുഖമായിട്ട് കുളിക്കും. കരയ്ക്ക് കയറിയാലോ പൊടി വാരി വിതറും. ഇപ്പൊ കൃഷ്ണാവബോധം ഇല്ലാത്ത ആള്, പരിശീലനം ലഭിക്കാത്ത ആള് പാപപ്രവൃത്തികൾക്കുള്ള ആഗ്രഹത്തിൽ നിന്ന് മോചിതനായിരിക്കില്ല. വീണ്ടും വീണ്ടും പാപം ചെയ്യാൻ പ്രേരിതനാവും. പിന്നെ ശ്രീമദ് ഭാഗവതത്തിൽ സനത്കുമാരന്റെ വാക്കുകള് പറഞ്ഞിട്ടുണ്ട്. മഹാരാജൻ ബലമുള്ള കയറുകൊണ്ടെന്ന പോലെ ഭൗതിക അസ്തിത്വവുമായി കെട്ടിവരിഞ്ഞു നിർത്താൻ ശക്തമാണ് മനുഷ്യന്റെ മിഥ്യാഭിമാനം. എന്നാലോ കൃഷ്ണാവബോധത്തിൽ നിരതരായിരിക്കുന്ന ഭക്തന്മാർക്ക് ആ കെട്ടൊക്കെ അറുക്കാൻ എളുപ്പത്തിൽ സാധിക്കും. കൃഷ്ണാവബോധം ഇല്ലാതെ യോഗിയാവാനോ മതങ്ങളില് നിപുണനാവാനോ ശ്രമിക്കുന്നവർക്ക് ഭക്തനെ പോലെ പുരോഗതി ഉണ്ടാവില്ല എന്ന്. കൃഷ്ണാവബോധത്തിൽ സദാ ഏർപ്പെടുക, അതാണ് ഓരോരുത്തരുടെയും പവിത്രമായിട്ടുള്ള ധർമ്മം. അപ്പൊ അജ്ഞതയാണ് അല്ലെ എല്ലാത്തിനും കാരണം. പത്മപുരാണം പറയുന്നുണ്ട്, കൃഷ്ണാവബോധത്തോടെയുള്ള ശുദ്ധമായ ഭക്തിയുത സേവനമാണ് ഏറ്റവും വലിയ ജ്ഞാനം. ആ ജ്ഞാനം ഉണ്ടാവുമ്പോൾ അത് കത്തിപ്പടരുന്ന ഒരു കാട്ടുതീ പോലെയാണെന്ന, അശുഭകരമായ ആഗ്രഹ സർപ്പങ്ങളെ മുഴുവൻ കൊന്നൊടുക്കും എന്ന്. ആഗ്രഹ സർപ്പങ്ങള് അല്ലെ, ആഗ്രഹമാണ് നമ്മളെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കണത്. അപ്പൊ അജ്ഞത, ഈ ജ്ഞാനം ഉണ്ടാവുമ്പോൾ അല്ലെ, ശുദ്ധ ഭക്തിയുത സേവനാണ് ഏറ്റവും വലിയ ജ്ഞാനം. ആ ജ്ഞാനം ഉണ്ടായി കഴിഞ്ഞാല് ഈ കാട്ടുതീ പോലെ അശുഭകരമായിട്ട് ഉള്ള ഈ ആഗ്രഹ സർപ്പങ്ങളെയൊക്കെ കൊന്നൊടുക്കാൻ സാധിക്കും. നല്ല നല്ല ഉദാഹരണങ്ങളാണ് അല്ലെ ശ്രീല പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. അപ്രാരാബ്ധ ഫലം പാപം കൂടം ബീജം ഫലോന്മുഖം ക്രമേണൈവ പ്രളീയതേ വിഷ്ണു ഭക്തിരഥാത്മനം. ഭഗവത്ഗീതയിൽ പത്മപുരാണത്തിലാണ് കേട്ടോ ഇത്. ഭഗവത്ഗീതയിൽ 9:2 ഭാവാർത്ഥം നോക്കിക്കോളാനാണ് പറഞ്ഞിട്ടുള്ളത്. ഭഗവത്ഗീതയിൽ 9:2 ഏതാ പറഞ്ഞിരിക്കണേ? ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ഭഗവത്ഗീതയില്
രാജവിദ്യ രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. അല്ലേ? ആ ജ്ഞാനം ഭഗവാനെ കുറിച്ച് അറിയാം. ആ ഭഗവാൻ തരുന്ന രഹസ്യാത്മകമായിട്ടുള്ള ആ ജ്ഞാനം ഉണ്ടല്ലോ, അത് പവിത്രമായതാണ്. അത് നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ് എന്നുള്ള ആ ശ്ലോകം ആണ് ഇവിടെ. പത്മപുരാണത്തിലെ ഒരു ശ്ലോകമാണിത്. അപ്രാരാബ്ധ ഫലം പാപം കൂടം ബീജം ഫലോന്മുഖം ക്രമേണൈവ പ്രളീയതേ വിഷ്ണുഭക്തിരതാത്മനം എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ ചോദ്യമായിട്ട് ചിലപ്പോ ചോദിച്ചേക്കാം. പാപം 4 തരം പാപങ്ങൾ ഉണ്ടെന്ന് പത്മപുരാണത്തിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. പരമാത്മാവായ മഹാവിഷ്ണുവിനെ കീഴടങ്ങുകയും പൂർണ്ണ കൃഷ്ണാവബോധത്തോടെ ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നവർക്ക് ഈ 4 ഫലങ്ങളും ഉടനടി ഇല്ലാതാവുന്നു. ദുഷ്പ്രവൃത്തികൾ അവയുടെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഇവിടെ നോക്കൂ. ബീജം, പാപകരമായിട്ടുള്ള ആഗ്രഹം. ആ ആഗ്രഹമാണ് പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ പാപം ചെയ്ത ഉടനെ പ്രകടമാവില്ല അല്ലെ അതിന്റെ പ്രതികരണം. അങ്ങനെ അപ്രാരാബ്ധമായിട്ട് അത് നിലനിൽക്കും. അപ്പോഴാ വീണ്ടും വീണ്ടും പാപപ്രവണത ഉണ്ടാവും. ചെയ്ത പാപത്തിന് ശിക്ഷ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് വീണ്ടും പാപപ്രവണത കൂടം എന്ന് പറയും. അങ്ങനെ പിന്നെ പ്രാരബ്ധമായിട്ട് അല്ലെ അത് പക്വത വരുമ്പോ പ്രകടമാവും ആ പ്രതികരണം. ആ ശിക്ഷ അനുഭവിക്കേണ്ട സമയം വരും. അപ്പൊ അത് ക്ലേശമായിട്ട് മാറും, ശിക്ഷ കിട്ടും. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ദുഷ്പ്രവൃത്തികൾ അവരുടെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ. പാപം ദുഷ്പ്രവൃത്തികളുടെ വിവിധ ഘട്ടങ്ങളിലെ തിന്മകൾ ഇവിടെ വിശകലനം ചെയ്യുന്നു. ജീവിതത്തിന്റെ ഇന്നത്തെ ഘട്ടത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഫലോന്മുഖ ദുർഗുണം. വ്യത്യസ്ത തരം നമ്മുടെ ആഗ്രഹങ്ങളാൽ ബീജം ദുരാചാര തൈകൾ നടുന്ന പ്രക്രിയയിലാണ്. ബീജത്തിന്റെ ഘട്ടത്തിന് മുമ്പാണ് കൂടം, അതായത് മുളയ്ക്കുന്ന ഘട്ടത്തില്. കൂടം എന്ന് പറഞ്ഞ ബീജം എന്ന് പറഞ്ഞ വിത്താണ് അല്ലെ. വിത്ത് പിന്നെ കൂടം ആവും, അത് മുളയ്ക്കുന്ന ഘട്ടത്തിലെത്തും. പിന്നെയാണ് പ്രാരബ്ധം അപ്രാരബ്ധം ഒക്കെ ആയിട്ട് അപ്രാരബ്ധമാണ് ആദ്യം, പിന്നെ പ്രാരബ്ധമായിട്ട്, അതായത് ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട്. അപ്രാരബ്ധമാണ് എല്ലാറ്റിന്റെയും ഉറവിടം. ദുഷിച്ച ജീവിതത്തിന്റെ ഈ സംഭരണശാലയിൽ നിന്നാണ് മറ്റെല്ലാ ഘട്ടങ്ങളും വികസിക്കുന്നത്. ഭക്തി സേവനം സ്വീകരിക്കുന്നതിലൂടെ ദുഷിച്ച ജീവിതത്തിന്റെ ഈ ഘട്ടങ്ങളെല്ലാം ഒറ്റയടിക്ക് ഇല്ലാതെയാവുന്നു. ബാക്ക് ടു ഗോഡ് ഹെഡ് എന്നുള്ള വോള്യം എത്രാമത്തെ വോള്യത്തിലുള്ളതാണ്. അവിദ്യ, അജ്ഞത. കാടിന്റെ മണ്ണിൽ ധാരാളം പാമ്പുകളുണ്ട്. ഒരു തീ ഉണ്ടാകുമ്പോൾ അത് ഉണങ്ങിയ ഇലകൾ കത്തിക്കുന്നു. പാമ്പുകൾ ഈ അഗ്നിയാൽ ആക്രമിക്കപ്പെടുന്ന പോലെ കൃഷ്ണാവബോധത്തിന്റെ ജ്വലിക്കുന്ന തീ വളരെ ശക്തമാണ്. അജ്ഞതയുടെ പാമ്പുകൾ ഉടനടി കൊല്ലപ്പെടുന്നു. കഷ്ടപ്പാടിന് 3 കാരണങ്ങളുണ്ട്. അവിദ്യ, ബീജം, ഭൗതിക മോഹങ്ങള്, ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലെ അജ്ഞത കൊണ്ട്. അത് പിന്നെ പാപകരമായ പ്രതികരണങ്ങള്, നമ്മള് പാപം ചെയ്യുന്നു. കഷ്ടപ്പാടിന് 3 കാരണങ്ങൾ അല്ലെ. അങ്ങനെ പാപം ചെയ്യുമ്പോ നമ്മൾ പിന്നെ അതിന്റെ ഫലം എന്തായാലും അനുഭവിച്ചേ പറ്റുള്ളൂ. ക്ലേശാഗ്നി, ഭൗതിക മലിനീകരണം വളരെ സൂക്ഷ്മമാണ്. അതിന്റെ ആരംഭം, അതിന്റെ ഫലങ്ങൾ, ദുരിതത്തിന്റെ രൂപത്തിൽ അത്തരം ഫലങ്ങൾ ഒരാൾ എങ്ങനെ അനുഭവിക്കുന്നു എന്നിവ ഒരു വലിയ ശൃംഖലയുടെ ഭാഗമാണ്. ഒരാൾക്ക് ഏതെങ്കിലും രോഗം പിടിപെടുമ്പോൾ രോഗത്തിന്റെ കാരണം കണ്ടെത്താൻ പലപ്പോഴും വളരെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ പാപപ്രവർത്തന വിത്തുകളുടെ എല്ലാ ഫലങ്ങളും തടയുന്നതിനുള്ള പ്രായോഗിക കുത്തിവെപ്പ് കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. ഈ പാപകരമായ ആഗ്രഹവിത്ത് നീക്കം ചെയ്യാൻ കൃഷ്ണാവബോധം നേടുന്നതിലൂടെ മാത്രമേ കഴിയൂ. ഈ ശ്രീ ചൈതന്യ മഹാപ്രഭു ശുപാർശ ചെയ്യുന്നത് പോലെ മഹാമന്ത്രം അല്ലെങ്കിൽ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുന്നതിലൂടെ ഇത് വളരെ എളുപ്പത്തിൽ നേടാൻ കഴിയും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ഒരാൾ ഭക്തി സേവനത്തിന്റെ പാത സ്വീകരിക്കുന്നില്ലെങ്കിൽ പാപപ്രവർത്തനങ്ങളുടെ എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും 100% ശുദ്ധനാവാൻ സാധിക്കില്ല. ഇനി ശുദ്ധഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകളില് നമ്മൾ പറഞ്ഞു സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. വീണ്ടും ഓർമ്മിക്കാൻ വേണ്ടി പറയാണ്. അതിലെ സുഭദ 2ാമത്തെ ടോപ്പിക്കാണ് കേട്ടോ. കൃഷ്ണാവബോധം സർവമംഗളകരമാണ് എന്നാണ്. ശുദ്ധമായ ഭക്തി സേവനം എല്ലാ ശുഭങ്ങളുടെയും തുടക്കമാണ് എന്നാണ്. മനുഷ്യവർഗത്തിനൊട്ടാകെ ഏറ്റവും മഹത്തായ നേട്ടങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിൽ അത്ര മഹനീയമാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്നാണ്. അത് ഈ എന്താ പറയാ, ഈ ഭക്തിയുത സേവനത്തില്
സേവനം എന്ന് പറഞ്ഞാൽ വൃക്ഷലതാദികൾക്കും മൃഗങ്ങൾക്കും പോലും ആനന്ദം നൽകാൻ കഴിയുന്നതാണ് എന്നാണ്. നമുക്കറിയാം, ചൈതന്യ മഹാപ്രഭു ഝാരിഖണ്ഡ് വനത്തിലൂടെ പോകുമ്പോൾ അവിടെ കടുവ, ആന, മാന് എന്നൊക്കെയുള്ള കാട്ടുമൃഗങ്ങളൊക്കെ അതതിന്റെ രീതിയിൽ നൃത്തം ചെയ്തു അല്ലെ. സ്വാമി ഡാൻസ്, ഹരേ കൃഷ്ണ മന്ത്രം പാടിയപ്പോഴ് അതിനനുസരിച്ച് അവരൊക്കെ നൃത്തം ചെയ്യാൻ തുടങ്ങി അല്ലെ. ശുദ്ധ ഭക്തരുടെ അടുത്ത് വന്നാല് ഏത് വന്യമൃഗങ്ങളും നല്ല മനസ്സുള്ളവരായിട്ട് മാറുകയാണ്. ശ്രീല രൂപ ഗോസ്വാമി ശുഭത്തിന് ഒരു നിർവചനം നൽകിയിട്ടുണ്ട്. യഥാർത്ഥ ശുഭം എന്നാൽ ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കുമുള്ള ക്ഷേമ പ്രവർത്തനങ്ങളാണെന്ന് അദ്ദേഹം പറയുന്നു. കൃഷ്ണാവബോധ പ്രസ്ഥാനം അത് വളരെ നല്ലതാണ്. അത് മുഴുവൻ മനുഷ്യവർഗത്തിനും ഏറ്റവും ഉയർന്ന പ്രയോജനം നൽകും. ഈ പ്രസ്ഥാനത്തിന് എല്ലാവരെയും ആകർഷിക്കാൻ കഴിയും, എല്ലാവർക്കും ഫലം അനുഭവിക്കാനും കഴിയും. സുഭദ. അതിനാൽ ലോകമെമ്പാടുമുള്ള ഭക്തി സേവനത്തിന്റെ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിനായുള്ള ഒരു വിശാലമായ പ്രചാരണ പരിപാടി ഏറ്റവും ഉയർന്ന മാനുഷിക ക്ഷേമ പ്രവർത്തനമാണെന്ന് ശ്രീല രൂപ ഗോസ്വാമിയും മറ്റു പണ്ഡിതരും സമ്മതിക്കുന്നു. അപ്പോ കൃഷ്ണാവബോധത്തിൽ മുഴുകിയിട്ട് ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരാൾക്ക് ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും ക്രമേണ കൈവരും എന്നാണ്. ശ്രേഷ്ഠമായ സന്തോഷം നൽകുകയാണ് ചെയ്യുന്നത്. ഒരിക്കൽ ഭഗവാൻ ചൈതന്യൻ ഈ രഹസ്യം ഭക്തനായ കോലവേഗ ശ്രീധരൻ അല്ലെ, കൊലവാച ശ്രീധരൻ എന്താ അതിനൊക്കെ പറയാ പേര്. അയാള് ഒരു ദരിദ്രനായിരുന്നു അല്ലെ. ഇലകളൊക്കെ കുമ്പിള് കുത്തി വിറ്റിട്ടാണ് ജീവിക്കുക. അതിന്റെ പകുതി തുക ഭക്തിയുത സേവനത്തിന് നൽകുകയും ചെയ്യും. ബാക്കിയുള്ളതുകൊണ്ടാണ് അദ്ദേഹം ജീവിച്ചു വന്നിരുന്നത്. അദ്ദേഹത്തിന്റെ ഭക്തി സേവനങ്ങൾ കണ്ടിട്ട് ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് സമ്പത്തൊക്കെ വാഗ്ദാനം ചെയ്തു. എന്നാല് തനിക്ക് ഭൗതിക സമ്പത്തൊന്നും ആവശ്യമില്ല എന്ന് ശ്രീധരൻ ഭഗവാനെ അറിയിച്ചു. അതാണ് ശുദ്ധ ഭക്തരുടെ നിലപാട്. അദ്ദേഹം പറഞ്ഞു, അങ്ങയുടെ പാദസേവനം ചെയ്യാനുള്ള അനുവാദം മാത്രം എനിക്ക് തന്നാ മതി, വേറെ എനിക്ക് സമ്പത്തൊന്നും വേണ്ട. ശുദ്ധ ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകള് മോക്ഷ ലഘുധ കൃഷ് പറയാണ്. ശുദ്ധമായ ഭക്തി സേവനത്തിലുള്ളവർ മോക്ഷ സങ്കല്പത്തെ പോലും പരിഹസിക്കുന്നു. ഭക്തന്മാർക്ക് മോക്ഷമൊന്നും വേണ്ട അല്ലെ, മോക്ഷം കിട്ടുക, അതുപോലെ സായുജ്യമുക്തി ഒട്ടുമേ വേണ്ട. മറ്റുള്ള മുക്തികളൊക്കെ പിന്നെയും അല്ലെ, ഭഗവാന്റെ കൂടെ വസിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ സന്തത സഹചാരിയാവുക, ഭഗവാന്റെ ധാമത്തില് താമസിക്കുക, അതൊക്കെ പിന്നെയും അവർക്ക് ഭക്തന്മാർക്ക് സേവനം ചെയ്യാൻ അവസരം കിട്ടും എന്നുള്ളത് കൊണ്ട് കൃഷ്ണാവബോധത്തിലെ സുഖം, ശുദ്ധമായ ഭക്തിയുത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം, അതാണ് സർവശ്രേഷ്ഠവും നിത്യവുമായിട്ടുള്ളത് അല്ലെ. മറ്റതൊക്കെ ക്ഷണികമാണ്, ശാശ്വതമായിട്ട്. 3 ടൈപ്പ് സുഖങ്ങളുണ്ട്. ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്, കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. അതാണ് ഏറ്റവും, കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖമാണ് ശ്രേഷ്ഠമായത്. മോക്ഷ ലഘുധാകൃഷ് മോക്ഷം എന്ന സങ്കല്പത്തെ പോലും പരിഹസിക്കുന്നു. ഒരു രാജ്ഞിയുടെ സ്വന്തം പരിചാരകരും വേലക്കാരികളും രാജ്ഞിയെ എല്ലാ ബഹുമാനത്തോടും പ്രണാമങ്ങളോടും കൂടി അനുഗമിക്കുന്നത് പോലെ തന്നെ മതപരത, സാമ്പത്തിക വികസനം, ഇന്ദ്രിയ സംതൃപ്തി, മോക്ഷം എന്നിവയുടെ സന്തോഷങ്ങൾ ഭഗവാന്റെ ഭക്തി സേവനത്തെ പിന്തുടരുന്നുവെന്ന് പ്രസ്താവിക്കുന്നു. അപ്പൊ ഒരേ ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടതുള്ളൂ അല്ലെ, ഭക്തിയുത സേവനം മാത്രം ചെയ്താൽ മതി. അപ്പൊ മറ്റുള്ള സുഖങ്ങളൊക്കെ താൽക്കാലികമാണ്. യഥാർത്ഥ യോഗികൾ ഈ പല യോഗികള് പല പല സിദ്ധികള്, അഷ്ടസിദ്ധികളൊക്കെ സമ്പാദിക്കുന്നവരുണ്ട് എന്നാണ്. അതുകൊണ്ടൊന്നും ശാശ്വതമായിട്ട് സിദ്ധി നേടുന്നതിന് എത്രയോ വർഷങ്ങൾ നമ്മൾ പ്രയത്നിക്കേണ്ടതായിട്ട് വരും അല്ലെ. ഒരിക്കലും ഒരു ആചാര്യന്റെ അടുത്ത് ഒരു ശിഷ്യൻ വന്നിട്ട് പറയാണ്, എവിടെയായിരുന്നു ഇത്രയും നാള് എന്ന് ചോദിക്കുകയാണ് ഗുരു. അപ്പോഴ് ശിഷ്യൻ പറയാണ്, 16 വർഷം ഞാൻ ഒരു സിദ്ധിക്ക് വേണ്ടി പ്രയത്നിച്ചു, എന്നിട്ട് ഇപ്പൊ എന്താ സമ്പാദിച്ചെന്ന് ചോദിച്ചു ഗുരു. അപ്പോഴ് പറഞ്ഞു, എനിക്ക് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള ശക്തിയുണ്ട് എന്ന്. അപ്പോ പറയാണ്, ഞാൻ 16 വർഷം കൊണ്ട് നേടിയെടുത്ത സിദ്ധിയാണ്. അപ്പോ ആചാര്യൻ പറഞ്ഞു, അതെയോ, ഈ 16 വർഷം കൊണ്ട് ഒരണ ലാഭിച്ചു അല്ലെ, ഒരണ കൊടുത്താല് ആ വഞ്ചിയിൽ അക്കരെ കടത്തി തരും.
അത് ലാഭിച്ചൂലോ നിങ്ങള് ഈ 16 വർഷം നഷ്ടപ്പെട്ടാലും എന്നാണ് പറഞ്ഞത്. അത്രയും തുച്ഛമാണ് അങ്ങനെയുള്ള സിദ്ധികളൊക്കെ. ഇപ്പോ സൂര്യരശ്മികൾ ഉപയോഗിച്ച് സൂര്യമണ്ഡലത്തിലെത്താൻ ചിലവർക്ക് കഴിയും. ലഘിമ, പ്രാപ്തി, ഈശിത്വ, വശിത്വം, അങ്ങനെയൊക്കെ പല പല അഷ്ടസിദ്ധികളൊക്കെ സമ്പാദിക്കുന്ന യോഗികളൊക്കെ ഉണ്ട്. പ്രാകാമ്യം, അങ്ങനെയൊക്കെ. അതുപോലെ അതിൽ പെടുന്നതല്ലേ ഹിരണ്യകശിപു ഒക്കെ 60,000 വർഷം തപസ്യ ചെയ്ത് എന്തിനു വേണ്ടിയാ? മറ്റുള്ളവർക്ക് ദ്രോഹം വരുത്താനാണ് അല്ലെ. അതിനൊന്നും ഫലപ്രാപ്തി ഉണ്ടാവില്ല. ഭഗവാൻ ഒരു നിമിഷം മതി വേണ്ടി വന്നുള്ളൂ അല്ലെ ഹിരണ്യകശിപുവിനെ തീർക്കാന്. അപ്പൊ അതൊന്നും നമ്മൾ അതിന്റെ ഒന്നും പിന്നാലെ പോകരുത്. കൃഷ്ണാവബോധം, അത് മാത്രം, ഭക്തിയുത സേവനം, അതാണ് ശുദ്ധ ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകളില് സുദുർലഭ, വളരെ ദുർലഭമാണ് കിട്ടാൻ. ശുദ്ധമായ ഭക്തി സേവനം അപൂർവമായേ സിദ്ധിക്കുള്ളൂ. എന്താ കാരണം? ശുദ്ധ ഭക്തൻ, ഒരു പരിശുദ്ധ ഭക്തൻ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ വിലക്കി വാങ്ങുകയാണ് ചെയ്യുന്നത്. അത് കാരണം ഭക്തിയുത സേവനവും എല്ലാവർക്കും നൽകില്ല ഭഗവാൻ. ഭഗവാന്റെ കൃപയുണ്ടെങ്കിലേ നമുക്ക് അതൊക്കെ തോന്നുള്ളൂ. അതെല്ലാവർക്കും തോന്നില്ല. അത്ര പരിശുദ്ധ ഭക്തരായാലും മാത്രമേ അതിനൊക്കെ സാധിക്കുള്ളൂ. കാരണം അങ്ങനെയുള്ള ഒരു ഭക്തന്റെ പിന്നാലെ ഭഗവാൻ ഓടേണ്ടി വരികയാണ് അല്ലെ. കൃഷ്ണന് അങ്ങനെയാണ്. കൃഷ്ണ ഭക്തരുടെ പിന്നാലെ അവരുടെ എല്ലാ ശ്രേയസ്സും പിന്നെ നോക്കേണ്ടത് ഭഗവാന്റെ ചുമതലയാണ്. അതുകൊണ്ട് ഭഗവാൻ എല്ലാവർക്കും അങ്ങനെ പരിശുദ്ധ ഭക്തി ഒന്നും കൊടുക്കില്ല. ഭക്തിയുത സേവനം കൊണ്ട് ഒരു ഭക്തൻ ഭഗവാനെ വിലക്കി വാങ്ങാണ് ചെയ്യണത്. അപ്പൊ അത് വളരെ വാല്യുബിൾ ആണ്, അപൂർവമായിട്ട് നേടാൻ കഴിയുന്നത്. സ്വന്തം പ്രയത്നം കൊണ്ട് അത് സാധ്യമല്ല. ഭഗവത് കൃപ തന്നെ വേണം അല്ലേ. നമ്മൾ മാത്രം പ്രയത്നിച്ചത് കൊണ്ട് നമുക്ക് ലഭിക്കില്ല. ആത്മീയ ജീവിതത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ആത്മസാക്ഷാത്കാരം നേടുന്നതിനുള്ള വിവിധ തരം തപസ്സുകളും സമാനമായ പ്രക്രിയകളുമുണ്ട്. എന്നാൽ അത്തരം ശ്രമങ്ങൾക്കെല്ലാം ഭഗവാനോടുള്ള ഭക്തിപരമായ സേവനം നൽകാൻ കഴിയില്ല. ആയിരക്കണക്കിന് ജന്മങ്ങൾക്കായി അത്തരം പ്രക്രിയയിലൂടെ ഒരാൾ ശ്രമിച്ചാലും അല്ലേ. നമ്മളിപ്പോ ഈ ഇവിടെ ഒന്നാമത്തെ സ്റ്റെപ്പെങ്കിലും നമ്മൾ വെച്ചിട്ടുണ്ട് അല്ലെ. ഈ ഭക്തിയുടെ പാതയിലേക്ക് നമ്മളൊന്ന് ജസ്റ്റ് കടന്നിട്ടെങ്കിലും ഉണ്ട് അല്ലെ. അതൊക്കെയും തന്നെ ആയിരക്കണക്കിന് ജന്മ ഭ്രമണത്തിന്റെ അന്ത്യത്തില് നമുക്കിപ്പൊ കിട്ടിയിട്ടുള്ള സൗഭാഗ്യാണ്. അപ്പൊ നമ്മള് ഭാഗ്യവാന്മാരാണ് തികച്ചും അല്ലെ. ഇനി നമ്മൾ ഈ പ്രക്രിയ തുടർന്ന് നിരന്തരമായിട്ട് അല്ലെ, ഒട്ടും ഇടവേളകൾ കൊടുക്കരുത്. ഭക്തിക്ക് അങ്ങനെയാണ്. ഭക്തി നമ്മൾ പറഞ്ഞു, ഭക്തി രസം കുടിക്കുമ്പോ അത് ഒരു തുള്ളി ഇപ്പൊ കുടിച്ചു, പിന്നെ കുറെ കഴിഞ്ഞ് ഒരു തുള്ളി, അങ്ങനെയല്ല വേണ്ടത് അല്ലെ. നിരന്തരമായിട്ട് അല്ലെ. അതല്ലെങ്കിൽ ഇപ്പൊ നമ്മള് 1 മണിക്കൂർ നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്തു, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോയിട്ട് ഒരു സിനിമ കണ്ടു, കഴിഞ്ഞു അല്ലെ. അപ്പോ നമ്മള് ഭക്തി രസം ഒരു ഗ്ലാസ് കുടിച്ചു, അല്ലെങ്കിൽ മധുര രസം കുടിച്ചു, അതിനുശേഷം പെട്ടെന്ന് തന്നെ പാവയ്ക്ക രസം ഒരു ഗ്ലാസ് കുടിക്കുകയാണ്. പിന്നെന്താ കാര്യം? അതുപോലെയാണ് ഈ ഭക്തിയിൽ തുടരുമ്പോ ബാക്കി എല്ലാ ഭൗതികതയും നമ്മള് കുറേശ്ശെ ആയിട്ട് നീക്കി ഒഴിവാക്കാൻ ശ്രമിക്കണം. ഡിറ്റാച്ച്ഡ് ആവണം. എന്നിട്ട് അത് ഭൗതികതയോട് ഡിറ്റാച്ച്ഡ് ആവുക, ഭഗവാനോട് അറ്റാച്ച്ഡ് ആവുക. അങ്ങനെ വേണം നമ്മൾ ഭക്തിയില് പുരോഗതി കൊണ്ടുവരാൻ. കുറച്ച് വിഷമാണ്, എന്നാൽ സരളമാണ് അല്ലെ. രണ്ടുമാണ്. ടഫ് ആണോ എന്ന് ചോദിച്ചാൽ ടഫാണ്, എന്നാലോ ഈസി ആണോ എന്ന് ചോദിച്ചാൽ ഈസിയുമാണ് അല്ലെ. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മതി. ഭഗവാൻ കൃഷ്ണൻ അത് വളരെ അപൂർവമായി മാത്രമേ നൽകാറുള്ളൂ. ഭഗവാൻ കൃഷ്ണൻ വളരെ അപൂർവമായി സമർപ്പണ സേവനം ചെയ്യാൻ സമ്മതിക്കുള്ളൂ അല്ലെ. ഈ ഗോപികമാരെയൊക്കെ സമ്മതിച്ചിട്ടുള്ളവരാണ്. അവര് ഉന്നത ഭക്തകളാണ് അല്ലെ. രാധാറാണിയാണ് അതിലെ ഏറ്റവും നമ്പർ 1 ഉത്തമ ഭക്ത. അപ്പോ ഭഗവാൻ എല്ലാവരെയും ഒന്നും ആത്മസമർപ്പണം അല്ലെ, ടോട്ടൽ സറണ്ടർ ഭഗവാനോട് ചെയ്യാൻ ഭഗവാന്റെ കൃപ തന്നെ ഉണ്ടെങ്കിലേ നമുക്ക് സാധിക്കുള്ളൂ. അത് ഭഗവാൻ എല്ലാവരെയും ഒന്നും അങ്ങനെ അനുവദിക്കില്ല എന്നാണ്. കാരണം ഭക്തി സേവനത്താൽ ഭഗവാൻ തന്നെ ഭക്തനാൽ വിലക്കി വാങ്ങപ്പെടുകയാണ് ചെയ്യണത്. അതുകൊണ്ട് എല്ലാവർക്കും ഒന്നും അത് കിട്ടില്ല. ശുദ്ധഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകൾ. സാന്ദ്രാനന്ദ വിശേഷാത്മാ. ശുദ്ധമായ ഭക്തി സേവനം യാന്ത്രികമായി ഒരാളെ അതീന്ദ്രിയ ആനന്ദത്തിലാക്കുന്നു അല്ലെ. അതീന്ദ്രിയമായ ആനന്ദ കിട്ടുക, അല്ലാണ്ട് ഭൗതികമായിട്ടുള്ള ആനന്ദമല്ല ഭക്തി സേവനം കൊണ്ട് കിട്ടുന്നത് അല്ലെ. അത് ശാശ്വതമായിട്ടുള്ള ആനന്ദാണ്, പരമാനന്ദമാണ് അത്. അങ്ങനെയുള്ള ആനന്ദാണ് ഭക്തിയുത സേവനം കൊണ്ട് നമുക്ക് കിട്ടുന്നത്. കണക്കാക്കാൻ കഴിയാത്ത ഘനീഭവിച്ച ആനന്ദാണ്
അപ്പൊ ഈ പാലൊക്കെ ഇങ്ങനെ കുറുക്കി കുറുക്കി തിളപ്പിച്ച് കുറുക്കി വറ്റിച്ചിട്ട് ഉണ്ടാവണ ആ കട്ടിയായിട്ടുള്ള ആനന്ദം അല്ലെ, ഘനീഭവിച്ചിട്ടുള്ള ആനന്ദാണ് അത്, സോളിഡ് ആണ് അത്. കണക്കാക്കാൻ കഴിയില്ല, അത്ര ആനന്ദാണ് അത്. ഒരിക്കൽ അനുഭവിച്ചാല് അപ്പോഴ് മനസ്സിലാവും ഈ ഭൗതിക ആനന്ദമൊക്കെ എത്രയോ തുച്ഛമാണ് എന്നൊരാൾക്ക് കണ്ടെത്താൻ സാധിക്കും എന്നാണ്. സാന്ദ്രാനന്ദ വിശേഷാത്മ, കണക്കാക്കാൻ കഴിയാത്ത ഘനീഭവിച്ച ആനന്ദം. ബ്രഹ്മാനന്ദോ ഭവേ ദേശചേത് പരാർത്ഥ ഗുണീകൃത നൈതി ഭക്തി സുഗാംബോധേ പരമാണു തുലാമഭി. ഭക്തിരസാമൃത സിന്ധുവിലെ 38ാമത്തെ ശ്ലോകാണിത്. അതിലെന്താ പറയണേ? ബ്രഹ്മാനന്ദം അഥവാ പരമാത്മാവുമായി ഒന്നാകുന്നതിലെ സന്തോഷം ഒരു കോടാനുകോടി മടങ്ങ് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് ഭക്തി സേവനത്തിന്റെ സമുദ്രത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ സന്തോഷത്തിന്റെ ഒരു അണു ഭാഗവുമായി താരതമ്യപ്പെടുത്താനാവില്ല എന്ന് ശ്രീല രൂപ ഗോസ്വാമി പറയുന്നു. എന്താണ് ഈ ബ്രഹ്മാനന്ദം എന്നൊക്കെ പറയുമല്ലേ യോഗികള്? എന്താണ് ബ്രഹ്മജ്യോതിയെ സാക്ഷാത്കരിക്കുന്നവര് അവരെന്താ പറയാ? പരമാത്മാവുമായിട്ട് ഒന്നാവുക, അതായത് സായുജ്യ മുക്തി എന്നൊക്കെ പറയുമല്ലേ, അതിൽ ലയിക്കുക ചെന്ന്. അങ്ങനെയുള്ള ആ സന്തോഷം എന്ന് പറയണത് കോടാനുകോടി മടങ്ങ് വർദ്ധിപ്പിക്കുക, അങ്ങനെയുള്ള സന്തോഷം. എന്നാ പോലും ഈ ഭക്തി സേവനത്തിന്റെ സമുദ്രത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ സന്തോഷത്തിന്റെ ഒരു അണുഭാഗത്തിന്റെ അത്രയ്ക്ക് പോലും വരില്ല എന്നാണ് ശ്രീലരൂപ ഗോസ്വാമി പറയുന്നത്. അപ്പോ ഈ ഭക്തി സേവനം ചെയ്തിട്ട് കിട്ടുന്ന ആനന്ദം എത്രയ്ക്ക് മൂല്യവത്താണ് എന്ന് വേണം നമ്മൾ അറിയാൻ. ശുദ്ധ ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകളില് ശ്രീകൃഷ്ണ ആകർഷണി ആണ് പറയുന്നത്. ശുദ്ധമായ ഭക്തി സേവനം മാത്രമാണ് ഏകമാർഗം കൃഷ്ണനെ ആകർഷിക്കാൻ. വേറെ ഒന്നും കൊണ്ടും ഭഗവാനെ ആകർഷിക്കാൻ നമുക്ക് സാധിക്കില്ല, അല്ലെ? ഭക്തി സേവനം അതാണ്, കൃഷ്ണാവബോധത്തോടു കൂടിയുള്ള ഭക്തിയുത സേവനം മാത്രമാണ് ഏക മാർഗം കൃഷ്ണനെ ആകർഷിക്കാൻ. ഭക്തി സേവനം നിർവഹിക്കുക എന്നതിനർത്ഥം രാധാറാണിയുടെ കാൽപ്പാടുകൾ പിന്തുടരുക എന്നാണ്. കൂടാതെ വൃന്ദാവനത്തിലെ ഭക്തർ അവരുടെ ഭക്തി സേവനത്തിൽ പൂർണ്ണത കൈവരിക്കാനായി രാധാറാണിയുടെ പരിപാലനത്തിൽ ഏർപ്പെട്ടു. കൃഷ്ണന്റെ ആന്തരിക ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതിനാൽ ഭക്തി സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. ഇപ്പോ എന്താണ് ഭക്തി സേവനത്തില് പൂർണ്ണത കൈവരിക്കാൻ ഭക്തർ എന്താ ചെയ്യാ? രാധാറാണിയുടെയും പരിപാലനത്തിൽ ഏർപ്പെടുക, അല്ലെ? അത് ഭഗവാനും ഇഷ്ടാണ്. എന്നാല് ഈ രാധാറാണിക്ക് എന്താ ഇഷ്ടം? ഭഗവാനെ കുറിച്ച് കോൺസ്റ്റന്റ്ലി ചാൻറ്റ് ചെയ്യുക, അത് രാധാറാണിക്ക് ഇഷ്ടാണ്. രാധാറാണിയെ സേവനം ചെയ്യുന്നത് ഭഗവാൻ ഇഷ്ടാണ്, അല്ലേ? അപ്പോ രാധാറാണി ഭഗവാൻ കൃഷ്ണന്റെ ഉത്തമയായിട്ടുള്ള ഭക്തയാണ്, ഉന്നതയായിട്ടുള്ള ഭക്ത ചൂടാമണിയാണ്, അല്ലെ? ഈ വൃന്ദാവനം ക്വീൻഡമാണ്, അല്ലെ? വൃന്ദാവനേശ്വരി രാധയാണ് അവിടെ റാണി. അപ്പൊ കൃഷ്ണനെ മദനമോഹനൻ എന്ന് വിളിക്കും. രാധാറാണിയോ മദനമോഹന മോഹിനിയാണ്, അല്ലെ? ഓൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള ശ്രീകൃഷ്ണനാൽ പോലും ആകർഷിക്കപ്പെടുന്നവളാണ് രാധാറാണി. ഇപ്പൊ രാധാഷ്ടമി ദിവസം ഒരിക്കല് ശ്രീല പ്രഭുപാദ് ഒരു ലെക്ചർ കൊടുക്കുകയാണ്. 26 മിനിറ്റ് സമയമായിരുന്നു. അപ്പോ 25 മിനിറ്റും ശ്രീകൃഷ്ണനെ കുറിച്ചാ പറയുന്നത്. അപ്പൊ ഭക്തരൊക്കെ കൂടെ തമ്മിൽ പറയാൻ തുടങ്ങി, ഇതെന്താ ഇതെന്താ കൃഷ്ണാഷ്ടമിയാണോ? ഇന്ന് രാധാഷ്ടമി അല്ലേ? എന്നിട്ട് കൃഷ്ണനെ കുറിച്ചാണല്ലോ എല്ലാം പറയുന്നേ എന്ന് പറയാണ്. അങ്ങനെ 25 മിനിറ്റും പ്രഭു ശ്രീകൃഷ്ണന്റെ ഗ്ലോറീസ് ഒക്കെ പറഞ്ഞു. ഒടുവിൽ ഒരേ ഒരു സ്റ്റേറ്റ്മെന്റ്, ദാറ്റ് ഗ്രേറ്റ് കൃഷ്ണ ഈസ് കൺട്രോൾഡ് ബൈ രാധാറാണി എന്നാണ്. ശ്രീകൃഷ്ണനെ പറ്റിയിട്ട് ഒരേ ഒരു രാധാറാണിയെ പറ്റിയിട്ട് സെന്റൻസ്, അത്രയും വരെ ഗ്ലോറീസ് കൃഷ്ണനെയാണ് ചെയ്തത്. അപ്പോ ഈ രാധാറാണിയുടെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ടോപ്പ് മോസ്റ്റ് പൊസിഷൻ ആണ് രാധാറാണിയുടെ. നാരദരോട് ശ്രീകൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്, സത്യം സത്യം പുനഃസത്യം സത്യമേവ പുനഃ ബിനാ രാധാ പ്രസാദേന മത്പ്രസാദോ ന ലഭ്യതേ. സത്യമാണ് എന്ത്? ബിനാ രാധാ പ്രസാദേന മത്പ്രസാദോ ന ലഭ്യതേ. രാധാറാണി പ്രസാദിക്കാതെ എന്റെ പ്രസാദം ന ലഭ്യതേ, കിട്ടില്ല എന്ന്.
അൾട്ടിമേറ്റ് ട്രൂത്ത് ആണത്. രാധാറാണിയുടെ പാദരേണു ലഭിക്കാതെ ആർക്കും എന്നെ സമീപിക്കാനാവില്ല എന്ന്. അപ്പൊ നമ്മള് എങ്ങനെയാ രാധാറാണിയെ സന്തോഷിപ്പിക്കേണ്ടത്? ഒരു വഴിയുണ്ട്. കൃഷ്ണനെ കുറിച്ച് കേൾക്കുമ്പോഴാണ് രാധാറാണിക്ക് സന്തോഷം. ശ്രീകൃഷ്ണന്റെ ഗ്ലോറീസ് ഒക്കെ കേൾക്കുക രാധാറാണിക്ക് ഏറ്റവും ഇഷ്ടമാണ്. അപ്പൊ നമ്മള് കോൺസ്റ്റന്റ്ലി ചാൻറ്റ് ഹരേ കൃഷ്ണ, ജയ് ജയ് ശ്രീ രാധേശ്യാം, നിതായ് ഗൗർ പ്രേമാനന്ദേ, ഹരി ഹരി ബോൽ, ഹരേ കൃഷ്ണ. അപ്പോ എല്ലാം ഈ ഭക്തി സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നതാണ് എന്ന് നമ്മൾ അറിയണം. ശുദ്ധഭക്തി സേവനത്തിന്റെ അപ്പൊ 6 നമ്മൾ കണ്ടു ഇപ്പോ അല്ലെ. ക്ലേശാഗ്നി, സുഭദ, മോക്ഷ, ലഘുധാകൃഷ്, സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മാ, ശ്രീകൃഷ്ണാകർഷണി. പാഠം 1 ലക്ഷ്യങ്ങൾ. ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ 6 സ്വഭാവ വിശേഷതകളുടെയും അവ പ്രകടമാക്കുന്ന ഘട്ടങ്ങളുടെയും അവലോകനം. അത് ശ്രീല പ്രഭുപാദരിൽ നിന്നുള്ള പ്രസക്തമായ അഭിപ്രായങ്ങളെ പരാമർശിച്ചിട്ട് ഇത് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ പോലെയൊക്കെ ചെയ്യേണ്ടതാണ്. ഇപ്പൊ നമുക്ക് ഇവിടെ നമുക്ക് പറയാം അത്. അപ്പോ ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ 6 വിശേഷതകള് ആരാ പറയാ? അറിയോ? ആരാ പറയാ? എന്താ? ക്ലേശാഗ്നി, സുഭദ, മോക്ഷ, ലഘുധാകൃഷ്, സുഭദ ഒരിക്കൽ പറഞ്ഞതല്ലേ. സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മാ, ശ്രീകൃഷ്ണാകർഷണി അല്ലേ? അതൊക്കെയാണ്. ഒന്നും കൂടെ പറയണോ? ഹരേ കൃഷ്ണ. പറയണോ? ക്ലേശാഗ്നി, സുഭദ, പിന്നെന്താ? മോക്ഷ, ലഘുധാകൃഷ്, സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മാ, ശ്രീകൃഷ്ണാകർഷണി. ഇതിലേതെങ്കിലും വിട്ടുപോയോ? സുഭദ, ക്ലേശാഗ്നി, സുഭദ, മോക്ഷ, ലഘുധാകൃഷ്, സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മാ, ശ്രീകൃഷ്ണാകർഷണി. 6 കേട്ടോ. 6 കുറിച്ച് കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് മനസ്സിലായോ? ക്ലേശം, ക്ലേശാഗ്നി, ക്ലേശം എന്ന് പറഞ്ഞ പാപം. ആ പാപത്തിനെ കുറിച്ച് നമ്മൾ നല്ലപോലെ ഇവിടെ വിശദമായിട്ട് പറഞ്ഞു തന്നു അല്ലെ പ്രഭുപാദ്. പ്രാരബ്ധം എങ്ങനെയാ ഉണ്ടാവണേ? അവിദ്യ എന്നാണ്. ആദ്യം മുതലേ ഒന്നും കൂടെ പറയണോ? മനസ്സിലായില്ലേ? മനസ്സിലായില്ല മാതാജി. കുറച്ച് സ്പീഡ് കൂടിപ്പോയോ? നമുക്ക് ഒന്നും കൂടെ നോക്കാം. ഇത് ആ ശ്ലോകാണ് കേട്ടോ. ഇതിൽ 6 വിശേഷങ്ങളും വന്നിട്ടുണ്ട്. ശുദ്ധ ഭക്തി സേവനത്തിന്റെ ഘടകങ്ങൾ 6 ഈ ശ്ലോകത്തില് 17ാമത്തെ ശ്ലോകത്തിൽ വന്നിട്ടുണ്ട്. ഈ ശ്ലോകം മെമ്മറൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യൂ. അതല്ലെങ്കിൽ അത് ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് ചിലപ്പോൾ ചോദിച്ചാൽ എഴുതിയാൽ മതി. ഇതാ ഇവിടെ 6 പറഞ്ഞിട്ടുണ്ട് കണ്ടോ. ക്ലേശാഗ്നി, ക്ലേശം എന്ന് പറഞ്ഞാൽ പാപം. എല്ലാത്തരം ഭൗതിക ദുരിതങ്ങളിൽ നിന്ന് ഉടനടി ആശ്വാസം നൽകുന്നത്. നമ്മള് പറഞ്ഞു അല്ലെ, ഈ ഭക്തിയുത സേവനം എന്ന് പറയണത് എത്ര ഇന്ധനങ്ങളെ വേണമെങ്കിലും നിമിഷം കൊണ്ട് എരിച്ചു കളയാൻ കഴിവുള്ള കത്തിജ്വലിക്കണ അഗ്നിക്ക് തുല്യാണ് എന്ത്? ഭക്തിയുത സേവനം. ഭഗവാനായിക്കൊണ്ട് ചെയ്യുന്ന ഭക്തിയുത സേവനം. അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ പണ്ട് അറിഞ്ഞുകൂടാത്ത സമയത്ത് എത്രയോ ജന്മങ്ങളിൽ നമ്മള് പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവാം അല്ലെ. അപ്പൊ അതിനെയൊക്കെ നമ്മള് എരിയിച്ചു കളയാൻ നമ്മള് ഭക്തിയുത സേവനം, കൃഷ്ണാവബോധത്തിലേക്ക് വരിക, ഭക്തിയുത സേവനം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. അത്രയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ സുഭദ, എല്ലാ ശുഭങ്ങളുടെയും ആരംഭമാണ് സുഭദ എന്ന് പറയുന്നത്. നമ്മൾ കണ്ടു ഇവിടെ. ശുഭദ എന്ന് പറഞ്ഞാല് മനുഷ്യവർഗത്തിനൊക്കെ മഹത്തായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തില് ഏറ്റവും മഹനീയമായിട്ടുള്ള ആ കൃഷ്ണാവബോധ പ്രസ്ഥാനം, അത് നമ്മൾക്ക് പലതരത്തിലുള്ള ആനന്ദം നൽകുന്നുണ്ട്. നമുക്ക് മാത്രമല്ല, ഈ ലോകത്തിന് തന്നെ ആനന്ദം നൽകുന്നതാണ് ഈ കൃഷ്ണാവബോധത്തിലുള്ള ഭക്തിയുത സേവനം എന്നാണ്. ജാരീഖണ്ഡിലെ വനത്തിലെ ദുഷ്ടമൃഗങ്ങൾ പോലും അല്ലെ ശത്രുത്വം മറന്ന് നൃത്തം ചെയ്തതാണ്.
ഇപ്പൊ ഈ ഭക്തിയുത കൃഷ്ണാവബോധത്തില് മുഴുകി ഭക്തിയുത സേവനം ചെയ്യുന്ന ആൾക്ക് ഒരു ദേവന്മാരുടേതായ എല്ലാ ഗുണങ്ങളും ക്രമേണ വന്നു ചേരും എന്നാണ്. എല്ലാ സദ്ഗുണങ്ങളും നേടാൻ അവർക്ക് കഴിയും എന്നാണ്. സുഭദ മോക്ഷ ലഘുധാകൃഷ് എന്ന് പറഞ്ഞാലോ, അത് മുക്തി എന്നുള്ള സങ്കല്പത്തിനെ പോലും ഒരു ഭക്തൻ ആഗ്രഹിക്കില്ല. ഒരു ഭക്തൻ എപ്പോഴും എന്താ ചെയ്യണ്ടേ? ഭക്തിയുത സേവനം ചെയ്യാൻ അവസരം തരിക, അല്ലെ? ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകത്തിലും പോലും പറയുന്നുണ്ട്, മമ ജന്മനി ജന്മനീശ്വരേ ഭവതാർ ഭക്തി ഹൈതുകി ത്വയി. അഹൈതുക ഭക്തി ഉണ്ടായാൽ മതി അങ്ങയുടെ പാദപത്മത്തില് എന്നാണ്. അതായത് ഭഗവാനോട് ഭക്തി, അല്ലാണ്ട് ന ജനം ന ധനം ന സുന്ദരിയും, അല്ലെ? ഒന്നും വേണ്ട, ഒരു ധനവും ഒന്നും അല്ല എനിക്ക് വേണ്ടത്. അങ്ങയുടെ കാൽക്കല്, അങ്ങയുടെ പാദങ്ങളില് ഭക്തി ചെയ്യാനുള്ള ആ ചാൻസ്, അവസരം എനിക്ക് തരൂ. എത്ര ജന്മം ഉണ്ടെങ്കിലും അതാണ് എനിക്ക് ആവശ്യം എന്നാണ് പറയുന്നത്, അല്ലെ? അപ്പോ മുക്തി ഒന്നും വേണ്ട, ധനോ ഒന്നുമേ ആഗ്രഹമില്ല ഒരു ശുദ്ധഭക്തന്. ഭഗവാന്റെ സേവനം ചെയ്യണം, അതിനുള്ള അവസരം കിട്ടണം, അത് മാത്രാണ് ഒരു ശുദ്ധഭക്തന്റെ ആഗ്രഹം. സുദുർലഭ എന്ന് പറഞ്ഞാൽ അപൂർവമായിട്ട് ഇത് നേടാൻ കഴിയുള്ളൂ. ഏത്? ഈ ഭക്തിയുത സേവനം. കാരണം എന്താ? ഈ ഭക്തിയുത സേവനം കൊണ്ട് ഒരു ഭക്തൻ ഭഗവാനെ വിലക്കി വാങ്ങുകയാണ് ചെയ്യണേ. ഉദാഹരണമായിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞു, അംബരീഷ് മഹാരാജാവിന്റെ കാര്യം പറഞ്ഞു, അല്ലെ? ഭഗവാന്റെ ചക്രം പോലും അംബരീഷിന്റെ സേവനത്തിനായിട്ട് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഭഗവാൻ, അല്ലെ? ഭഗവാൻ പറഞ്ഞു വന്നിട്ട്, അഹം ഭക്തപരാധീന, ഞാൻ ഭക്തന്റെ ദാസനാണ്, എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. അതുപോലെയാണ് ശുദ്ധഭക്തരുടെ എല്ലാ സംരക്ഷണവും ഭഗവാനാണ് ചെയ്യേണ്ടത്. അത് കാരണം ഭക്തരുടെ പിന്നാലെ ഭഗവാൻ ഇങ്ങനെ ഓടേണ്ടി വരിക, അവരുടെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ, അവരുടെ ശ്രേയസ്സിനായിക്കൊണ്ട്. അത് കാരണം ഈ ഭക്തിയുത സേവനം ഉണ്ടല്ലോ, എല്ലാവർക്കും ഒന്നും കൊടുക്കില്ല ഭഗവാൻ, എല്ലാവർക്കും കിട്ടില്ല. ഭഗവാന്റെ അപാരമായിട്ടുള്ള കൃപ ഉള്ളവർക്ക് മാത്രാണ് ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കുള്ളൂ എന്നാണ്. അപ്പൊ അത് അപൂർവമായിട്ട് സുദുർലഭമാണ്. സാന്ദ്രാനന്ദ വിശേഷാത്മ, യാന്ത്രികമായി ഒരാളെ അതീന്ദ്രിയ ആനന്ദത്തിലേക്ക് കൊണ്ടുപോകും, അല്ലെ? സാന്ദ്രാനന്ദ വിശേഷാത്മാന്ന് ഒരിക്കല് നമ്മൾ ആ ആനന്ദം അനുഭവിച്ചിട്ടുണ്ടെങ്കിണ്ടല്ലോ, ആ ആനന്ദത്തിന്റെ ഇവിടെ ഉപമ പറഞ്ഞിട്ടുണ്ട്, അല്ലെ? എത്രയോ കോടിക്കണക്കിന് ഈ ഭൗതിക ആനന്ദത്തിന്റെ എത്രയോ കോടിക്കണക്കിന് എടുത്താലും ഈ എന്താ പറയാ, ഈ അതീന്ദ്രിയ ആനന്ദത്തിന്റെ ഒരു കണികയുടെ അത്രയ്ക്ക് പോലും വരില്ല എന്ന്. അത്രയ്ക്കും പരമാനന്ദത്തിലായിരിക്കും നമ്മള് ഭക്തിയുത സേവനം കൊണ്ട് നമുക്ക് കിട്ടുന്ന ആനന്ദം. അതുപോലെ ശ്രീകൃഷ്ണ ആകർഷണി എന്ന് പറഞ്ഞാല് ശുദ്ധമായ ഭക്തി സേവനമാണ് ഭഗവാൻ കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഏക മാർഗം. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭഗവാനെ വിളിക്കുക മാത്രല്ല നമ്മൾക്ക് ചെയ്യാനുള്ളത്, അല്ലെ? ഭക്തി സേവനം ചെയ്യണം. അപ്പോഴാണ് ഭഗവാൻ നമ്മളില് ആകൃഷ്ടരാവുള്ളൂ. വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു എന്നാണ്. ഭഗവാൻ നമ്മുടെ പ്രവൃത്തി കാണണം. നമ്മൾ എന്നും ചെന്ന് ഭഗവാനെ തൊഴുത് ഭഗവാനെ കണ്ടാൽ മാത്രം പോരാ, അല്ലെ? ഭഗവാൻ കാണണം. വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു, അല്ലെ? ഭഗവാൻ നമ്മളെ കാണുന്ന തരത്തില് നമ്മളുടെ പ്രവൃത്തി ഉണ്ടാവണം. അങ്ങനെയാണ് ശ്രീകൃഷ്ണ ആകർഷണി. ഇപ്പൊ മനസ്സിലായോ? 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 മനസ്സിലായി. ഹരേ കൃഷ്ണ. ഈ ഒന്നാമത്തെ ഭാഗത്തിലെ പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ എന്നുള്ള ലെസൺ ഒന്ന് വായിക്കണം. എല്ലാവരും വായിക്കണം. അപ്പൊ അത് ആദ്യത്തെ 2 സാധനാഭക്തിയാണ്, പിന്നെ 2 ഭാവഭക്തി, പിന്നത്തെ 2 പ്രേമഭക്തിയാണ്. അങ്ങനെയാണ് 6 ഐറ്റംസ് ആണ് ഉള്ളത്. പിന്നെ പിന്നെ ഞാൻ പിന്നെ അവസാനത്തേക്ക് പോവാം. ഇവിടെ
ഇവിടെയാണ് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ 6 സ്വഭാവ സവിശേഷതകളുടെയും അവ പ്രകടമാക്കുന്ന ഘട്ടങ്ങളുടെയും അവലോകനം. ഘട്ടം എന്ന് പറയുമ്പോ എന്താ പറയാ? ഘട്ടം അത് ആ പാപത്തിന്റെ പറയൂ പ്രഭു. അല്ല, ഘട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായിട്ടുണ്ടോ എന്ന്? ഓരോ നില, അതെ, ഓരോ സ്റ്റേജ്. അതെ, അത് ഏതൊക്കെയാന്ന് എങ്ങനെയാ മനസ്സിലായിട്ടുണ്ടോ? പാപം, ബീജം, കൂടം, അതൊക്കെ കണ്ടില്ലേ നമ്മള്? ആ ഒരു ചാർട്ട് കണ്ടില്ലേ? അതാണ് പറയേണ്ടത് കേട്ടോ. ആ ചാർട്ട് പ്രകാരമുള്ളതാണ് അത്. ആദ്യം നമുക്ക് പാപത്തിന് അജ്ഞത കൊണ്ട് നമുക്ക് പാപത്തിനുള്ള ആഗ്രഹം ഉണ്ടാവും. എന്നിട്ട് നമ്മള് പാപം ചെയ്യും. അപ്പൊ നമ്മൾ പ്രാരബ്ധം കൊണ്ട്, അപ്രാരബ്ധമാണ് ആദ്യം ശിക്ഷ അനുഭവിക്കാറായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രാരബ്ധം, അതിൽ നമ്മൾ ശിക്ഷ അനുഭവിക്കണം. പിന്നെ ഈ പാപത്തിന്റെ ഘട്ടങ്ങള് ഇങ്ങനെ കൂടം, അതൊരു വിത്ത് പൊട്ടി മുളയ്ക്കണ പോലെയാണ്. ബീജം, കൂടം, അങ്ങനെയൊക്കെ നമ്മൾ കണ്ടു അല്ലേ? അതാണ് ഈ ഘട്ടങ്ങൾ എന്ന് പറയുമ്പോൾ പറയേണ്ടത് കേട്ടോ. പാപത്തിന്റെ 4 തരം പ്രത്യാഘാതങ്ങളെ കുറിച്ചും ഉചിതമായ സാദൃശ്യങ്ങളും സംസ്കൃത ശ്ലോകങ്ങളും ഉപയോഗിച്ച് എല്ലാത്തരം പാപപ്രതികരണങ്ങളെയും ഇല്ലാതാക്കാൻ ഭക്തി സേവനത്തിന്റെ എങ്ങനെ ശക്തിയുണ്ടെന്നും വിശദീകരിച്ചു. അപ്പൊ അവിടെ നമ്മൾ കുറച്ച് 2-3 ശ്ലോകങ്ങൾ കണ്ടില്ലേ? ഒന്ന് പത്മപുരാണത്തിലെ, ഒന്ന് ഭാഗവതത്തിലെ, ഒന്ന് ഭക്തിരസാമൃത സിന്ധുവിലെ തന്നെ 18ാമത്തെ ശ്ലോകം. അങ്ങനെയുള്ള ആ ശ്ലോകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇവിടെ ഇതിന് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടത്. ഉത്തരല്ല, ഇതൊരു ഡിസ്കഷനാണ്. ക്ലാസ്സിൽ നമ്മളിപ്പോ ഭക്തിശാസ്ത്രി ആവുമ്പോ നമ്മള് എല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്യാണ് വേണ്ടത്. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ 6 സ്വഭാവ സവിശേഷതകളുടെ പ്രസക്തിയെ കുറിച്ച് നമ്മുടെ കൃഷ്ണാവബോധത്തിന്റെ പരിശീലനത്തില് ചർച്ച ചെയ്തു എന്നാണ് പറയണത്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ചർച്ച ചെയ്യുക ഈ 6 കാര്യങ്ങള് എന്ന് വെച്ചാല്? ക്ലേശാഗ്നി, പാപം, ബീജം, അവിദ്യ, ഇതൊക്കെ അല്ലെ? അപ്പൊ കഷ്ടപ്പാടുകളെ നശിപ്പിക്കുന്ന കാര്യം ഏതാണെന്നാ നമ്മൾ മനസ്സിലാക്കിയേ? പറയൂ, ആരാ പറയാ? കഷ്ടപ്പാടുകളെയൊക്കെ നശിപ്പിക്കുക. എത്ര വലിയ പാപം ഉണ്ടെങ്കിലും ഭക്തിയുത സേവനം കൊണ്ട് അതൊക്കെ എല്ലാ ഇന്ധനവും അഗ്നിയില് നശിച്ചു പോകുന്ന പോലെ ഈ ഭക്തിയുത സേവനം കൊണ്ട് എല്ലാ പാപം പ്രതികരണങ്ങളും ഇല്ലാതാവും എന്നാണ്. പരിശുദ്ധ ഭക്തി സേവനം, അതായത് സുഭത, അത് ശുഭകരമായത്, സുഖം നൽകുന്നതാണ്. അത് പലതരം സുഖങ്ങളുണ്ട്, ഭൗതിക സുഖങ്ങളൊക്കെ. പക്ഷെ അതീന്ദ്രിയമായിട്ടുള്ള സുഖം, അതാണ് ശാശ്വതമായിട്ടുള്ളത്. മനസ്സിലാവുണ്ടോ പറയണത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ അതാണ് സുഭത. പിന്നെ മോക്ഷ ലഘുത കൃഷ്ണ എന്ന് പറഞ്ഞാല് ഒരാൾക്ക് അതീന്ദ്രിയ ആനന്ദമാണ് കിട്ടുന്നത്. എന്തുകൊണ്ട്? ഭക്തിയുത സേവനം ചെയ്യുക വഴി. ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആനന്ദത്തിന് കണക്കാക്കാൻ പറ്റില്ല. അപ്പോഴാണ് ഒരിക്കൽ നമ്മൾ അത് അനുഭവിച്ചാലാണ് നമുക്ക് മനസ്സിലാവുക ഈ ഭൗതിക ആനന്ദമൊക്കെ വളരെ തുച്ഛമാണ് എന്ന്. പിന്നെ സുദുർലഭ എന്ന് പറഞ്ഞാല് അപൂർവമായിട്ട് നമുക്ക് നേടാൻ പറ്റുള്ളൂ. ഏത്? ഭക്തിയുത സേവനം. അതിന് ഭഗവാന്റെ അപാരമായിട്ടുള്ള കൃപ വേണം നമുക്ക്. ഭഗവാൻ അങ്ങനെ എല്ലാവർക്കും ഒന്നും ഭക്തിയുത സേവനത്തിന് അവസരം കൊടുക്കില്ല എന്നാണ്. കാരണം ഭക്തിയുത സേവനം കൊണ്ട് ഭക്തൻ ഒരു ഭഗവാനെ വിലയ്ക്ക് വാങ്ങാണ് ചെയ്യണത്. മനസ്സിലായോ? മനസ്സിലായോ? സുദുർലഭ. പിന്നെ സാന്ദ്രാനന്ദ വിശേഷാത്മാ, ഘനീഭവിച്ച ആനന്ദാണ് സാന്ദ്രാനന്ദ വിശേഷാത്മാ എന്ന് പറഞ്ഞാല്. അത് എത്രയാണെന്ന് പറഞ്ഞാൽ അതിന് മതിയാവില്ല. അതിനിവിടെ ഉദാഹരണമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു അല്ലെ? നമുക്ക് നോക്കാം.
ആ രാജകീയ സഹോദരന്മാരുടെ ഭക്തിയാലും സൗഹൃദത്താലും സ്നേഹത്താലും ആകർഷിക്കപ്പെട്ട് അദ്ദേഹം അവരോടൊപ്പം തുടർന്നു. പാണ്ഡവരുടെ കൂടെയായിരുന്നു അല്ലേ ശ്രീകൃഷ്ണൻ കുറെ കാലവും. അപ്പൊ ഭക്തി സേവനത്തിന്റെ ഈ പ്രക്രിയ എത്ര വലുതാണ് എന്നതിന്റെ തെളിവാണ് ഇത്. ഇത്രയും പരമോന്നത ഭഗവാനെ പോലും ആകർഷിക്കാൻ കഴിയുന്നതാണ് ഭക്തി സേവനം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് പാണ്ഡവരുടെ കൂടെ ഭഗവാൻ എത്ര വലിയവനാണ് അല്ലേ. എന്നാൽ ഭക്തി സേവനം എന്നുള്ളത് ഭഗവാനേക്കാളും വലുതാണ് എന്നാണ്. കാരണം അത് ഭഗവാനെ പോലും ആകർഷിക്കുന്നു എന്നാണ്. ഭക്തി സേവനത്തിൽ ഏർപ്പെടാത്ത ആളുകള് ഭഗവാനെ സേവിക്കുന്നതിൽ എത്ര വലിയ മൂല്യമുണ്ടെന്ന് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല എന്ന്. ഭക്തി സേവനത്തില് ഏർപ്പെടാത്ത ആളുകൾക്ക് അറിയില്ല എത്ര മൂല്യവത്താണ് ഈ ഭക്തിയുത സേവനം എന്നുള്ളത്. ഭഗവാൻ ഈ പാണ്ഡവരുടെ ഈ ഭക്തി സേവനത്തില് അവർക്ക് വേണ്ടി അവരുടെ തേരാളിയാവാനും അല്ലെ അവരുടെ സൂതനാവാനും ദൂതനാവാനും എല്ലാം ഭഗവാൻ തയ്യാറാവുകയാണ് ചെയ്തത് അല്ലെ. അവരുടെ ഈ ഭക്തി കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അതാണ് ഇവിടെ പറയുന്നത്. ഭക്തിയാലും സൗഹൃദത്താലും സ്നേഹത്താലും ആകർഷിക്കപ്പെട്ടിട്ടാണ് ഭഗവാൻ അവരോടൊപ്പം കുറെ കാലം കഴിച്ചുകൂട്ടി അല്ലെ ശ്രീകൃഷ്ണൻ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. മാതാജി എല്ലാവരും ഒന്ന് ചോദിച്ചേക്കും മാതാജി. അറ്റൻഡൻസ് ഒക്കെ ഇട്ടോളൂ. അപ്പൊ ഈ ലെസൺ മനസ്സിലായോ? ഇനി അടുത്ത ദിവസം ഇതന്നെ പറഞ്ഞു തരണോ അതോ അടുത്തതിലേക്ക് പോകാമോ? ഹരേ കൃഷ്ണ മാതാജി, എന്തെങ്കിലും നോട്ട്സ് ഉണ്ടെങ്കിൽ ഇട്ട് തന്നാ വളരെ ഉപകാരം മാതാജി. ഇതാണ് ഈ സ്ലൈഡുകളാണ്. അതെ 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 അതെ. അപ്പൊ ഇത് ഒന്നും കൂടെ നോക്കിക്കൊള്ളില്ലേ? ക്ലാസ് ഒന്നും കൂടെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും കൂടെ മനസ്സിലാവും. ഈ ശ്ലോകം എല്ലാതും ഇതിൽ കൊടുത്തിട്ടുണ്ട്, സ്ലൈഡിലെല്ലാം വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കിട്ടാൻ യൂട്യൂബ് നോക്കി ശരി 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 ശരി. ഹരേ കൃഷ്ണ. അത് ഗ്രൂപ്പിൽ ഇടൂലോ നമ്മള്. ശരി ശരി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്നിട്ട് പിന്നെ ലെസൺ ഒന്ന് വായിക്കണം. ക്ലാസ് അതെ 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 അതെ. എന്നിട്ട് സംശയം ഉണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ എന്നോട് ശരി ശരി. ഹരേ കൃഷ്ണ. അങ്ങനെ നമുക്ക് പതുക്കെ പഠിച്ചു പോയാൽ മതി. നിങ്ങൾക്ക് എപ്പോഴാണ് മനസ്സിലാവണേ അപ്പോഴേ ഞാൻ അടുത്തതില്. ഹരേകൃഷ്ണ മാതാജി, അറ്റൻഡൻസ് എഴുതാൻ പറ്റുന്നില്ല, അതായത് കിട്ടിയിട്ടില്ല. പിന്നെ തുറന്നില്ല മാതാജി, ആദ്യം തുറന്നില്ല പിന്നെ തുറന്നു. ഹരേ കൃഷ്ണ. ഇപ്പൊ വീണ്ടും ഇട്ടിട്ടുണ്ട് മാതാജി അതിന്റെ ലിങ്ക്. കിട്ടിയില്ലേ പ്രഭു? ഒരു മിനിറ്റ് ഞാൻ നോക്കിക്കോട്ടെ. ഇല്ല, വന്നിട്ടില്ല. എനിക്ക് ജനാർദ്ദന ജഗന്നാഥദാസാണ്. അതെ, ഞാൻ ഇട്ടാ മതിയോ പ്രഭു? ഇട്ടോളൂ മാതാജി, കുഴപ്പമില്ല. ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോഴേ സാധന ഷീറ്റാ വരുന്നത്. അതെയോ? അതാണ് ഇടാൻ പറ്റാത്തത്. മാതാജി ഒന്ന് ഇട്ടേക്കു എന്റെ ഉമാദേവി. പക്ഷെ ഞാൻ നേരത്തെ ഇട്ടപ്പോ നമ്മുടെ പ്രഭുവിനൊക്കെ കിട്ടി. മറ്റുള്ള